അവർ ചെയ്ത് സത്യം പറഞ്ഞു
മർഹൂം കന്നിയത്തുസ്താദ് വരെ
മുജാഹിദുകളായി നാട്ടിൽ അറിയപ്പെടുന്ന ആളുകൾ കെഎൻഎമ്മിന്റെ ISMന്റെ ആളുകൾ
അവരുടെ ജീവിത വിശുദ്ധി കണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് വളരെ കുറച്ച് മാത്രമാണ്. കാരണം എന്താ അറിയോ, മുമ്പ് മുജാഹിദുകൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നു, അന്ന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇപ്പൊ ആള് കൂടിയപ്പോ എന്ത് സംഭവിച്ചിട്ടപ്പാ, ക്വാളിറ്റി കുറഞ്ഞു. ക്വാളിറ്റി കുറഞ്ഞ ചപ്പും ചവറും ഒക്കെ ഇതിലേക്ക് കയറി വന്നു. പ്രത്യേകിച്ച് ഒരു പഠനമോ അല്ലെങ്കിൽ അന്വേഷണമോ നടത്താതെ കുറെ ആളുകൾ ഇതിലേക്ക് ഇങ്ങനെ. കാരണം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു, വലിയ വലിയ ശാഹിദുൽ ഇവിടെ സന്നിഹിതരായ ആളുകൾ ഇല്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അത് കേട്ടുകൊണ്ട് സഹാബത്തെ കിറാം നാടിന്റെ മുഖ്യമൂലകളിലേക്ക് പരന്നൊഴുകി. അവർ ഇവിടെ ഇസ്ലാം മത പ്രചരണ പ്രഘോഷണങ്ങൾ നടത്തി. അങ്ങനെയാണ് കേരളത്തിലേക്ക് ഇസ്ലാം മതം കടന്നു വന്നത് എന്നതുകൊണ്ട് തന്നെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായ മതം അത് ാണ് ഈ കേരളീയ സമൂഹം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും തന്റെ തർക്കത്തിന് വകുപ്പ് കാണുന്നില്ല. ബഹുമാനപ്പെട്ട മഹദോമികൾ അവര് മൗലിക കിതാബുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചു. അതുപോലെ തന്നെ ഇവിടെ കടന്നുപോയ ഒരുപാട് പണ്ഡിത നേതാക്കന്മാർ അവരെ കാണിച്ചു തന്ന വഴി അത് യഥാർത്ഥമായ മണിത്താരയുടെ യഥാർത്ഥമായ ഇസ്ലാമിന്റെ യഥാർത്ഥമായ ഇസ്ലാമിക ആദർശത്തിന്റെ ഒരു കാന്താവാണ് എന്ന് മനസ്സിലാക്കാൻ കേരളത്തിൽ എന്നാ മലയാളത്തിൽ കൊണ്ടുപോകുന്ന പാരമ്പര്യമുള്ളത് ഉണ്ടായത് അതെങ്കിലും ഒന്ന് അന്വേഷിച്ചാൽ പോരും. കേരളത്തിന് മലയാളത്തിൽ കൊണ്ടുപോകുന്ന പാരമ്പര്യം ഈ വിധ ഈ ആശയങ്ങൾ കൊണ്ടുവരുന്നതിന്റെ മുമ്പ് ഇവിടെ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആദ്യമായി കൊണ്ട് പെണ്ണ് പള്ളിയിൽ പോയ ചരിത്രത്തിലെത്താൻ 950 വരെ കാത്തിരിക്കേണ്ടി വരുന്നു. നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഉദായിലെ ഖദീജ കുട്ടി ആദ്യമായി പള്ളിയിൽ പോയ പെണ്ണ്. ഇതൊന്നും സഹാബത്തിന്റെ ആദ്യമല്ല, താബിഈകളുടെ കൈവരികളിൽ കാണുന്നില്ല. ഇതൊക്കെ നവീനവാദത്തിന്റെ പുത്തൻ ആചാരങ്ങളായി നിലനിൽക്കുകയാണ്, സാന്ദർഭികമായി സൂചിപ്പിച്ചെന്ന് മാത്രം. ഇങ്ങനെ കടന്നു വന്നതായ ആശയത്തിന്റെ യഥാർത്ഥമായ വഴികളിലൂടെ കൊണ്ടുപോയി മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തെ തകർക്കുവാൻ വേണ്ടി കടന്നു വന്നവർ പാണ്ഡിത്യത്തിന്റെ അളവ് പോലെ മാറ്റിമറിക്കുകയാണ്. പണ്ട് ഒരു 12 വയസ്സുള്ള മുതാലിമിനെ കാണുമ്പോ ആദരവോടെ കണ്ടിരുന്നതായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇന്ന് അവഗണനയിലേക്ക് മാറി. നോക്കൂ, പത്ത് വലിയ മൗലവി പാണ്ഡിത്യത്തിന്റെ അളവ് പോലെ ഇവിടെ വരച്ചു കാട്ടുന്നുണ്ട്. പാണ്ഡിത്യത്തിന്റെ അളവുകൾ സഞ്ചരിക്കുന്ന കാറിന്റെ വലിപ്പമാണത്രേ. നിങ്ങളോട് ശ്രദ്ധിക്കേണ്ടത് ഒരു 12 വയസ്സുള്ള മുതഅല്ലിം, ആ മുതഅല്ലിമിനെ കണ്ടാൽ ആദരിച്ചിരുന്ന് ബഹുമാനിച്ചിരുന്ന് തലയെക്കെട്ട് കണ്ടാൽ, താടി കണ്ടാൽ, തലപ്പാവ് കണ്ടാൽ, ഒരു ആലിമിന്റെ വേഷം ധരിച്ചതായ ഒരു പണ്ഡിതനെ കണ്ടാൽ ആദരിച്ചിരുന്നതായ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിന് പിറകോട്ട് വലിച്ചു കൊണ്ടുപോയ ധാര ഒരേ ഒരു സ്ഥലം സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. കറാമത്തിനെ ആദരിച്ചിരുന്ന സമൂഹം അതിന്റെ മുമ്പിലേക്ക് വ്യാജ കറാമത്തുകൾ എഴുന്നള്ളിച്ചുകൊണ്ട് ഔലിയാക്കന്മാരുടെ കത്തകത്തിൽ നിന്ന് വ്യാജ ഔലിയാക്കന്മാരെ നിയമിച്ചു വെച്ചുകൊണ്ട് ഒരു പുറപ്പെടുത്തുകൊണ്ട് പുതിയ ആളുകളെ എഴുന്നള്ളിപ്പിച്ച് കുറച്ച് ദിവസം താടി വെട്ടാതെ അങ്ങോട്ട് കുറച്ചാൾക്കാരെ താടി അങ്ങോട്ട് നീട്ടി കുറെ പത്ത പണിയും പൊതിച്ചുകൊണ്ട് പുതിയ വിലായത്തിന്റെ മത്തബയിലേക്ക് കള്ളനാണയങ്ങളെ ഇറക്കുമതി ചെയ്ത് പുത്തൻ പുത്തൻ സത്യങ്ങൾ കണ്ടുകൊണ്ട് വ്യാജ തർപ്പണത്തിലൂടെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ യഥാർത്ഥമായ ആശയം ചോദ്യത്തിന്റെ ഉത്തരം. ഇപ്പൊ ആർക്കും സ്വപ്നം കാണാനും പറ്റില്ല, കാരണം സ്വപ്നം എന്ന് കേൾക്കുമ്പോഴും പകരയുടെയും മറ്റും സ്വപ്നങ്ങളാണ്. വ്യാജകരാമത്തെ ഇല്ലാതാണ് ഇവരെ പൊളിക്കുന്നത്. ഇവർക്ക് തന്നെ അറിയൂലേ കാന്തപുരം മുസ്ലിം ആരാണെന്ന്. ഇപ്പോൾ ഒളിഞ്ഞു നിന്നുകൊണ്ട് കേൾക്കുന്ന, റെക്കോർഡ് ചെയ്യുവാൻ വേണ്ടി ചില മൊബൈലും പിടിച്ച് ഏതെങ്കിലും കേബിനിന്റെ മുമ്പിൽ നിൽക്കുന്ന SSF ആരാ? ഈ വെറുതെ റെക്കോർഡ് ചെയ്തുകൊണ്ട് കുഴങ്ങണ്ട. ഇതിന് മറുപടി നൽകാൻ കാന്തപുരത്തിന്റെ കൂടാരത്തിൽ നിന്നുകൊണ്ട് സാധിക്കൂല. നിങ്ങൾക്കതിന് മറുപടി പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനം നടത്തിയ ഒരു ഡസൺ ക്ലിപ്പുകൾ ഈ ഇരിക്കുന്ന ലാപ്ടോപ്പിൽ തന്നെയുണ്ട്. മറുപടി പറയണ്ട, ഞങ്ങളിന്റെ മറുപടി പറയാം. എന്റെ മറുപടി ഇല്ല. ആദ്യമേ കാണിക്കാനായിരുന്നല്ലോ വായിക്കാതെ പോയത്. അബൂബക്കർ മുസ്ലിയാര് കൊണ്ടൊരു വന്നുകൊണ്ട് 29-ാം തീയതി എന്ത് ഊറ്റത്തോടെയാണ് പറഞ്ഞത്, മുഹമ്മദ് ഇതുബാൻ വലി ജാലിയ വാല വരുന്നുണ്ട് നാളെ കോഴിക്കോട്ട്. അദ്ദേഹം പലരും പെട്ടി തുറന്ന് പറയുന്നു.
ഇമ്രാൻ മുഹമ്മദ് ജാലിയാവാല എന്ന ഇക്ബാലിന്റെ പുത്രന് മൈക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് വിളിച്ചിരുത്തിക്കൊണ്ട് ഈ മുനിയുടെ യഥാർത്ഥമായ വഴിത്താറ് എന്ന് പറയാൻ എന്റെ കണ്ടുപുരത്തിന് നട്ടല്ലില്ലാതെ പോയത്, എന്റെ നട്ടല്ലില്ലാതെ പോയത്. ഞങ്ങൾ പറഞ്ഞു പത്രക്കാരുടെ വാണിജ്യത്തിൽ അഹമ്മദ് ഹാജ്രജിയെ ഒരര മണിക്കൂർ ഞങ്ങൾക്ക് വിട്ടിരുന്നാൽ കത്തയക്കൊണ്ട് പറയിപ്പിക്കുന്നത് പോലെ ഈ മൊഴി ഏത് രാജകേന്ദ്രത്തിൽ നിന്ന് കൊണ്ട് കിട്ടിയതാണെന്ന് ഞങ്ങൾ പറയിപ്പിക്കാമെന്ന് വിട്ടിരുന്നോ? അമ്മോ അഹമ്മദ് തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബോംബെയിൽ കിട്ടിയതാണ്, എന്നെ ബോംബെയിലേക്ക് വഴികാലിച്ചത് അബൂബക്കർ ബിൻ അഹമ്മദാണ്. നിങ്ങൾ അതിനൊരു ചർച്ചക്ക് ഇങ്ങോട്ട് ചാൻസ് ഉണ്ടാക്കി തരീ? നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ കളിക്കുന്നത്? ഈ കളി നിർത്തണ്ടേ? കേരളത്തിലെ ബഹുജന സമൂഹത്തിന് എല്ലാം മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെക്കാൾ കൂടുതൽ വിശ്വസിക്കാരാ? നിനക്ക് മനസ്സിലായിട്ടുണ്ട്. നിനക്കറിയാലോ കാന്തപുരമാരാണെന്ന്, കാന്തപുരത്തിന്റെ മകനാരാണെന്ന്. ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയാം ഈ വ്യാജമുടി വ്യാജമാണ് എന്ന് വിശ്വസിക്കുന്നത് ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളാണ്. പക്ഷേ നിങ്ങൾക്കത് പറയാൻ ഒരുപാട് വൈമനസ്യമുണ്ട്. വാല് അമ്മിക്കടയിൽ കുടുങ്ങിപ്പോവുക എന്നൊരു ചെല്ലില്ലേ, അതുപോലെ നിങ്ങളെ വാലെ അയാൾ അമ്മിക്കടയിൽ കുടുങ്ങിപ്പോയത് കൊണ്ട് നിങ്ങൾക്ക് മിണ്ടാൻ പറ്റാത്തതാ. പക്ഷേ ഈ കളി അഷ്റഫുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് നീ മറന്നു പോകണ്ട, അത് മറക്കണ്ട. മഹ്ശറാവൻ സമയിലേക്ക് എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നതായ സമയമുണ്ട്. വ്യക്തമായി വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓരോരുത്തരും നാളെ വിരൽ കടിച്ചുകൊണ്ട് വിലപിക്കുന്ന രംഗം പ്രവാചകന്മാരുടെ യഥാർത്ഥ വഴിത്താരയിലൂടെ ഞാൻ സഞ്ചരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാലും അവനെ ചങ്ങാതിയായി ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. സത്യത്തിന്റെ ദൂതനിക്ക് വന്നതിന്റെ ശേഷവും അവൻ എന്നെ പിഴപ്പിച്ചു. നിശ്ചയമായും പിശാജ് അവൻ പിഴപ്പിക്കുന്നവൻ തന്നെയാണ്. പിശാജ് പിശാജിന്റെ പണിയെടുക്കുന്നു. പിശാജ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നോക്കോ പറഞ്ഞു വന്നത് ഇവിടെ പൈതൃകത്തിൽ പാരമ്പര്യം മാറ്റി വളരുന്നത് അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ച കണക്കും കഴിഞ്ഞാണ് കൊടുക്കൂ. അങ്ങനെ ക്രിസ്താന കാറ് കിട്ടുമ്പോ എന്തിനാ വേണ്ടാന്ന് പറയേണ്ട ആവശ്യം. ക്രിസ്താന കാറ് കൊടുക്കും ഏത് പോകുന്ന കാറ് പതിനെട്ട് ലക്ഷത്തിലുള്ളതാണ്. അത് ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ എന്താണെങ്കിലും ഏത് പോകുന്ന കാറ് പതിനെട്ട് ലക്ഷത്തിനൊക്കെ ഒട്ടി വരുന്നെങ്കിൽ അപ്പൊ ഇത് ഒന്നുമല്ല വീട്ടുകാരത്തിനൊക്കെ ആരെയും എന്ന പതിനെട്ട് ലക്ഷത്തിന്റെ കാറാണെങ്കിൽ ലേപ്പിസ്ഥാന്റെ വിലത്തെ ലേപ്പിസ്ഥാന്റെ വില കണക്കാക്കുന്നത് അയാൾ പോകുന്ന കാറിന്റെ വില നോക്കിയിട്ടാണ്, അയാൾ ധരിച്ച വസ്ത്രത്തിന്റെ വില നോക്കിയിട്ടാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോയ ധാരാ നിങ്ങൾ മറുപടി പറയുക. ആരാണ് ഉത്തരവാദികൾ? ചോദ്യത്തിന് മറുപടി പറയേണ്ടവർ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി കിടക്കുന്നത്? നിങ്ങൾ മറുപടി പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങോട്ടാ പോകുന്നത്? ഈ വിവാദത്തിന് ആരാ തുടക്കം കുറിച്ചത്? കേരളക്കരയിലേക്ക് ഉണ്ടായിത്തീർന്ന ഓരോ വിവാദങ്ങളും എടുത്ത് പരിശോധിച്ചോളൂ. നിങ്ങൾ സത്യത്തിൽ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി വന്നത് കേവല അസൂയ കൊണ്ട് മാത്രമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുദ്ദീൻ, പക്ഷേ ഇന്ന് നിങ്ങൾ സമൂഹം മുമ്പിൽ പറയെടുക്കെങ്കിൽ അക്കാലഘട്ടത്തിൽ നടന്ന ഒരു ഗണ്ഡന സ്റ്റേജിൽ നിന്ന് ബഹുമാനപ്പെട്ട സമദാരി സാഹിബിന്റെ ശബ്ദം അതൊന്ന് കേൾക്കുക. പഴമക്കാർക്കൊരു ചെറിയ ഓർമ്മ പുതുക്കാൻ എത്ര ആളുകൾക്ക് കുരുത്തക്കാട് കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം കൊടുക്കുക. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന മുഴുവൻ കുരുത്തക്കാടുകളെയും
തിരിച്ചടിച്ച് കുരിച്ചമാക്കാൻ മഹാനായ പാലക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന ഒരു നേതാവ് മുസ്ലിം സമുദായത്തിന് കേരളക്കരയിൽ നേതൃത്വം കൊടുക്കുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പാലക്കാട് കാന്തപുരത്തിന് അവസരം കൊടുത്താൽ കേരളത്തിലെ സമസ്തയിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾക്ക് മറുപടി ഉണ്ടാവും. ശിഹാബിന്റെ കസേരയിൽ കയറിയിരിക്കണം, അതാണ് മുമ്പിൽ കൂടി. പക്ഷേ എങ്ങനെയാണ് ഇയാൾക്ക് ശിഹാബ് തങ്ങളുടെ കസേരയിൽ ഇരിക്കാനുള്ള അർഹതയുണ്ടാവുക? മഹാനായ ശിഹാബ് തങ്ങളും ഇയാളും തമ്മിൽ താരതമ്യമുണ്ടോ? ഇയാളുടെ അനുയായികൾ പറയുന്നു കുരുത്തക്കേട് കുരുത്തക്കേട്, ഞങ്ങളുടെ ശൈബനായ കുരുത്തക്കേട്. പാലക്കാട് തങ്ങൾ ആരംഭത്തിൽ ഇന്നവരെ കുരുത്തക്കേട് കൊടുത്തിട്ടുണ്ടോ? കുരുത്തം കൊടുത്തിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് മുസ്ലിം സമുദായത്തിന് ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ തങ്ങൾ വേണം അതിന്റെ കുരുത്തം കിട്ടണം. മുസ്ലിം സമുദായത്തിൽ പള്ളി ഉദ്ഘാടനം ചെയ്യാൻ ശിഹാബ് തങ്ങൾ വേണം അതിന്റെ കുരുത്തം വേണം. ഇങ്ങനെ കുരുത്തത്തിന് വേണ്ടിയല്ലാതെ കുരുത്തക്കേടിന് വേണ്ടി ആരും പാലക്കാട്ടേക്ക് പോകാറില്ല എന്ന് മുസ്ലിം പണ്ഡിതന്റെ വേഷത്തിൽ സഞ്ചരിക്കുന്ന എ പി അബൂബക്കർ മുസ്ലിയാരെ ഓർമ്മിപ്പിക്കുകയാണ്. പാലക്കാട് തങ്ങളുടെ കസേരയിലേക്കാൻ മോഹിക്കുന്ന നിങ്ങളും തങ്ങളും തമ്മിൽ താരതമ്യം പോലും നടത്താൻ ഈ സമുദായത്തിന് സാധ്യമല്ല എന്നത് പറയുന്നു. ഇത് സുന്നികളുടെ സംഘടനയാണെന്നാണ് അവർ പറയുന്നത്. മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ആളുകൾ സുന്നത്തി സമുദായത്തിന്റെ കൃപായമിട്ടുകൊണ്ട് അതിന് സാധിക്കുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളോടുള്ള അസൂയ കൊണ്ട് ജന്മമെടുത്തൊരു സംഘടന, ഇന്ന് നിങ്ങൾ പുതിയ ആശയത്തിന്റെ തീരങ്ങളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകുവാനുള്ള നിഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയാണ് എന്നാണ് അവർ പറയുന്നത്. അഷ്റഫുൽ ഹഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി. മുസ്ലിമേ, ഇത് കണ്ടുകൊണ്ട് കണ്ടില്ല എന്ന് നടിച്ച് മാറി നിൽക്കാൻ ഇത് പഠിച്ചതായി ഒരാൾക്ക് കഴിയുമോ? ഇത് മനസ്സിലായിട്ട് അത് കണ്ടിട്ട് പറയുന്നു എന്നതാണോ പ്രശ്നം? വേടിക്കണ്ട ബഹുമാനപ്പെട്ട ഇമാമുകൾ, ഇത്തരം കള്ളനാണയങ്ങൾ ബാലിയ തലയെട്ട് കെട്ടി തൊപ്പിയിട്ട് തലപ്പാവ് വെച്ച് കടന്നു വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാം റളിയല്ലാഹു താലാനിൽ ഒരു ബാബിടുന്നുണ്ട് ഹദീസുകൾ വെച്ചാലും പുരാവസ്തു അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരികേശമുണ്ടെന്ന് പറഞ്ഞ് ഒറിജിനൽ കേശം വെക്കുവാൻ വേണ്ടി ലോകചരിത്രത്തിലെവിടെയും പള്ളി ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ വാഴും പറഞ്ഞു നടന്നു റസൂലുള്ളാഹിക്കും വേണ്ടി എത്രയും ചിലവഴിക്കുന്നതിനൊരു പ്രശ്നവുമില്ല. എന്നിട്ട് ഇപ്പോഴെന്താ പള്ളിയിൽ നിങ്ങൾ വെക്കുന്നില്ല, അത് വേറെ മ്യൂസിയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിയത്? നിങ്ങളെ കൊണ്ട് മാറ്റിച്ചില്ല എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. പള്ളിയിൽ വെക്കുന്നില്ല, നിങ്ങളുടെ മ്യൂസിയത്തിലാ വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ മാറ്റിയത് പറയണം. ഈ വ്യാജമുടിക്ക് വേണ്ടി ലോകചരിത്രത്തിൽ ഒരു ഒറിജിനൽ മുടി വെക്കാൻ പള്ളി ഉണ്ടാക്കിയിട്ടില്ല. ഹസ്രത്ത് ബാൽ പള്ളിയിലല്ലേ എന്ന് ചോദിക്കും ചില ആളുകൾ, ചരിത്രം അറിയാത്ത ആളുകൾ. ആദ്യം പള്ളിയുണ്ടാക്കിയതാണ്, പിന്നീട് മുടി അങ്ങോട്ട് വന്നപ്പോഴാണ് അതിന്റെ പേര് മാറിയത്. ഇത് തമാശ അല്ല. അതും അഷ്റഫുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നീണ്ട മുടി വെച്ച ആളാണെന്ന് തെളിയിക്കുവാൻ ലോകചരിത്രത്തിന്റെ പിൻബലത്തിലാർക്കെങ്കിലും സാധിക്കുമോ? ഇത് ഹബീബിനെ വേദനിപ്പിക്കലല്ലേ? ഇത് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾ നടമാടുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ ഉമ്മത്തെ ചിന്തിക്കും അനാചക അനാചാരം ഇവിടെ നടമാടുകളും നടമാടുക ഞങ്ങളതിനാർമിനെ അവലംബിക്കുകയും ചെയ്താൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവരുടെ കയ്യിലുള്ള വ്യാജമുടിയുടെ യാഥാർത്ഥ്യം സ്ഥിരീകരിക്കുന്നത് വരെ ആരും വഞ്ചിതരാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചത്. സമസ്ത എടുത്തുചാടിയിട്ടില്ല, അങ്ങനെ എടുത്തുചാടുന്ന പാരമ്പര്യം സമസ്തക്കില്ല. സമസ്ത എന്തൊരു തീരുമാനമെടുക്കുകയാണെങ്കിലും തീരുമാനം പഠിച്ചതിന്റെ ശേഷമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പഠിച്ച തീരുമാനം തിരുത്തണ്ട. എന്തേ ഇന്നലെ നിങ്ങൾ തറക്കല്ലിടാൻ വരുമെന്ന് പറഞ്ഞ അബ്ബാസ് മാലിക്ക് മക്ക വരാതിരുന്നത്? അദ്ദേഹം തീജാനി തരീഖത്തിന്റെ ആളാണ്. തീജാനി തരീഖത്തിന്റെ ആളുകൾ ഇന്ന് ലോകത്തില്ല. ഒറിജിനൽ തീജാനി തരീഖത്തെല്ലാം പിഴച്ചതാണ്.
2004 താണ്ഡവനം മുസ്ലിയാരെ കുറ്റം ചേർന്നുകൊണ്ട് പതവപ്പെടുത്തു. അവരുടെ സിറാജിലെ എന്നതിനുമപ്പുറം സാക്ഷാൽ നിങ്ങളുടെ ഈ വ്യാജം ഉടയ്ക്ക് വേണ്ടി കൂട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോയതല്ലേ? എന്തേ വരാഞ്ഞത്? മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? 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 ഇല്ല, ഞങ്ങളൊന്നും അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഞങ്ങൾ തർക്കത്തിനില്ല, തർക്കത്തിനില്ല. അതോ ഇത് തർക്കമാണോ? ഇത് കേവല ഖണ്ഡനമാണോ? ഇത് കേവല സംവാദമാണോ? അല്ലാഹുവിന്റെ ഹദീസിനെ ഇങ്ങനെ നടുറോട്ടിലേക്ക് നടത്തിയതാക ആർക്കുമെന്തും വിശ്വസിക്കാം. ഒരു കൊണ്ടുപോയി പൊട്ടു കുത്തിയിട്ട് ഇത് അശ്രമങ്ങൾക്ക് നഷ്ടപരമാണെന്ന് പറഞ്ഞൊരുത്തിന് വിശ്വസിച്ചവന്റെ മൂലയിൽ വേണമെങ്കിൽ കുത്തിയിരിക്കാം. കാരണം ഇത് ഇന്ത്യയാണല്ലോ. അവന്റെ മതപരമായ ഐക്യത്തെ ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇനി അശേഷം ഒരു ശില കൊണ്ടുപോയി ഇത് സാക്ഷാൽ ശിവത്തിൽ ആരാധിച്ചതായ കല്ലാണെന്ന് പറയാം, അല്ലെങ്കിൽ അത് ഉദ്ധരിക്കപ്പെട്ട വാക്കാണ്. അർത്ഥം മാറ്റിക്കൊണ്ട് സാക്ഷാ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു സീരീന്റേതാണെന്ന് പറഞ്ഞപ്പോൾ അത് പ്രശ്നമായി വരുന്നത് അർത്ഥം മാറ്റുമ്പോഴാണ്. അങ്ങനെ പള്ളിയുണ്ടാക്കാൻ നിർണയിച്ചുകൊണ്ട് നിങ്ങൾ കടന്നു വരുമ്പോ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയുമോ? നിങ്ങൾ ഇവർ സിറാജിലിട്ട് എഴുതി ബഹുമാന അവധി വിട്ടതാണ് തങ്ങള്. ഇങ്ങനെ ഉദൈബിയയിൽ നിന്നുകൊണ്ട് നീക്കം ചെയ്ത തിരുദേശങ്ങൾക്ക് 6 വർഷത്തെ വളർച്ചയെങ്കിലും കാണും. അങ്ങനെ ഒരു ഹദീസ് കൊണ്ടുവരാൻ കഴിയോ? ഇങ്ങനെ നീണ്ടുമുടി ഹദീസ് ഉണ്ടെന്ന് തെളിയിക്കാൻ കഴിയോ? നിങ്ങൾ ആരെയാ കളിയാക്കുന്നത്? എന്തിനാണത്? കാന്തപുരത്തിനും കാന്തപുരത്തിന്റെ പുത്രനായ അബ്ദുൽഹക്കീം മസ്ജിദിനും വേണ്ടി കൂട്ടുനിന്നു നീ നിന്റെ ഈമാൻ നശിപ്പിക്കണോ? ഇത് സംഘടനാപരമായ പ്രശ്നമല്ല. ഇത് സമസ്തയും വികടനും തമ്മിലുള്ള കേവല പ്രശ്നമല്ല, മറിച്ച് ഇതൊരു മുസ്ലിം ഉമ്മത്തിന്റെ യഥാർത്ഥമായ വിശ്വാസധാരയാണ്. നോക്കൂ, സിറാജിന്റെ പത്രക്കെട്ടിങ്ങാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നു നിൽക്കുന്നത്. അതിലെന്താ പറയുന്നത്? ആരാണ് ഈ ഇന്ന് വരെ അന്വേഷിച്ചിട്ടുണ്ടോ ഏതാണ് ഈ മാപ്പ എന്ന്? എം എ പി കോ, മകനോ മരുമകനോ എ പി ആൻഡ് കമ്പനി. ഞങ്ങൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ അതിന്റെ കുഴപ്പമെന്ന് പറ നിനക്കറിയുമോ അത് ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന്? ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരിൽ മൈക്രോ ഫിനാൻസ് സിസ്റ്റത്തിലൂടെ സമ്പാദ്യം എന്ന പേരിൽ സിറാജിന് പരസ്യം നൽകിക്കൊണ്ട് ശഹറ മുബാറക്കിനോടനുബന്ധിച്ചുകൊണ്ട് രൂപപ്പെടുന്ന ശഹറ മുബാറക്ക് മസ്ജിദിനോട് ചേർന്ന് ബഹുജന പങ്കാളിത്തത്തോടെ പുതുതായി നിലകൊള്ളുന്ന ടൗൺഷിപ്പിലെ വിവിധ സംരംഭങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പങ്കാളികളാവാം. അതാ നിങ്ങൾ അമ്മയെ പറഞ്ഞത് നിങ്ങളെ കൊണ്ട് നിങ്ങൾ ശഹറ മുബാറക്ക് എന്ന് പറയിപ്പിക്കൂരാ. വേണമെങ്കിൽ നിങ്ങൾ ശഹറ മുബാറക്ക് എന്ന് പറഞ്ഞോളൂ. 10,000 ഷെയർ, 1,000 ഷെയർ, 100,000 ഷെയർ, അങ്ങനെ ഷെയർ വിരിച്ചുകൊണ്ടുണ്ടാക്കുന്ന വള്ളി നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂ. ഇന്ത്യ കണ്ടുന്നത് നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഒരു സെന്റിന്റെ 1,00,000 രൂപ, ഒരു മുസല്ലക്ക് 25,000 രൂപ, പിന്നെ വ്യക്തികൾക്ക് 1,000ന്റെ കൂപ്പൺ. ഇങ്ങനെ എന്തൊക്കെ നിങ്ങൾ നടത്തി? ഷെയർ മുബാറക്ക് മസ്ജിദ് അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ അവിടുന്ന് വണ്ടി വിട്ടു. ഇപ്പൊ മസ്ജിദുൽ അസ്ഹാർ പുരാവസ്തു പള്ളി. നിങ്ങൾ വണ്ടി എവിടെ കഴിഞ്ഞ് വിടാണ്ടതറിയോ? റസൂലിനോടുള്ള കളിയ. ആരെ കൊണ്ടുവന്ന് കോപ്പിനായിട്ട് കളിപ്പിച്ചിട്ടും കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അഹമ്മദ് ഫാസിലിയെ കൊണ്ട് അല്ലാഹു തആല അത് തുറന്നു പറഞ്ഞു, യാതൊരു സംശയവുമില്ല. ഇത്തബാൽ മുഹമ്മദ് ജാലിയ വാലക്ക് മുടി എവിടെ നിന്ന് കിട്ടി? എന്റെ ഇമ്രാൻ നില വന്നില്ലായിരുന്നോ? ഞങ്ങൾ പറഞ്ഞില്ല കാദരിയ തരീഖത്തിന്റെ നല്ല സിലസില ഉണ്ടാക്കി വെച്ചതാണ് എന്ന്? ബഹുമാനപ്പെട്ട മുഹമ്മദ് കാമിൽ സഖാഫി അദ്ദേഹം പറയുന്ന രംഗം നിങ്ങൾ കേട്ടോളൂ. മാർക്കത്തിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. മുഹമ്മദ് കാമിൽ സഖാഫി അദ്ദേഹം നടത്തിയതായ അതല്ല പറ്റും. മാർക്കത്തിലെ അധ്യാപകനായിരുന്ന മുഹമ്മദ് കാമിൽ സഖാഫി
എന്നെ കൊണ്ട് അങ്ങനെ ഒന്നാമത്തെ മൊഴിയുടെ സനദുണ്ടാക്കാൻ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞ മർക്കസിലെ മുൻ അധ്യാപകൻ ഞങ്ങളുടെ ആശയ സമരത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നിങ്ങളിപ്പോഴും വിറങ്ങണിച്ചു നിൽക്കുകയാണോ? തമിലി സഖാഫി സംസാരിക്കുന്നു. ആ അന്ന് ഏഷ്യ ഇന്ത്യ വിഷയം വന്ന വാർത്ത അതങ്ങനെ തന്നെ ഒന്ന് കേൾക്കുന്നു. രംഗത്തെത്തിയത് 2005 വിശ്വാസ സമൂഹത്തിന് മുന്നിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവതരിപ്പിച്ച മുടി തിരികേശമല്ലെന്ന് മർക്കസിലെ മുൻ അധ്യാപകൻ മുഹമ്മദ് സഖാഫി മലയമ്മ പറഞ്ഞു. ആ കേസത്തിന്റെ ആധികാരികതയ്ക്ക് വേണ്ടി അവതരിപ്പിച്ച കൈമാറ്റ രേഖകൾ വ്യാജമാണെന്നും സനത് തയ്യാറാക്കാൻ തങ്ങളോടാണ് ആവശ്യപ്പെട്ടതെന്നും മുഹമ്മദ് സഖാഫി അവകാശപ്പെടുന്നു. കൈവശമുണ്ടായിരുന്ന രണ്ട് കേസുകളിലൊന്ന് കാന്തപുരം ഗൾഫിലെ സുഹൃത്തിന് സമ്മാനിച്ചിരുന്നു. ആ സുഹൃത്ത് അഭ്യർത്ഥിച്ചപ്പോഴാണ് സനദിന്റെ ആവശ്യകതയുണ്ടായത്. തുടർന്ന് സനദുണ്ടാക്കാൻ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. കാതരി തുരീഖത്തിന്റെ കൈമാറ്റ സമ്മത രേഖയും കൈമാറ്റ പരമ്പര രേഖയും കൂട്ടിച്ചേർത്ത് മുടിയുടെ സനദുണ്ടാക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് മുഹമ്മദ് സഖാഫി പറയുന്നു. എന്നാൽ ഇത് നിരസിച്ചതോടെ മർക്കസ് ലൈബ്രറിയിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ മജീദ് വാഖഫി എന്നയാൾ കൃത്രിമ സനദുണ്ടാക്കിയതായും മുഹമ്മദ് സഖാഫി വെളിപ്പെടുത്തി. മാത്രമല്ല ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് കാന്തപുരം വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ് ഇ കെ സുന്നി വിഭാഗത്തോടൊപ്പം ചേർന്നതായും മുഹമ്മദ് സഖാഫി പറഞ്ഞു. ഏതായാലും തിരികേശ വിവാദത്തിന് പിന്നാലെ കാന്തപുരത്തിന് ആദ്യം ലഭിച്ച കേശത്തിന്റെ സനദ് കൃത്രിമമാണെന്ന വെളിപ്പെടുത്തലും ഇരു സുന്നി വിഭാഗങ്ങളും തമ്മിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാക്കും. ഇന്ത്യ വിഷൻ കോഴിക്കോട്. ഇത് ശരിയല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? ഇമ്രാൻ വന്നിരുന്നല്ലോ ഇവിടെ. ആ ഇമ്രാൻ അടുക്കൽ ബഹുമാനപ്പെട്ട ഉസ്താദ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മുടി കിട്ടിയതിന്റെ ശേഷം പോയ രണ്ടാമത്തെ അന്വേഷണ സംഘത്തിലെ ഒരു അംഗം എന്നുള്ള നിലയ്ക്ക് ഈ വിനീതൻ വളരെ വ്യക്തമായി പറയട്ടെ. ഇഖ്ബാൽ മുഹമ്മദ് ജാലിയ വാല അന്ന് പറഞ്ഞിരുന്നു, എന്റെ പിതാമഹനായ ജലാലുദ്ദീൻ ഉസ്മാന്റെ ാണ് മുടിമകളിലൂടെയാണ് എത്തിയെന്നു എന്നൊട്ട വെച്ച് വായിച്ചു തനത് ഈ പറഞ്ഞതായ ജലാലുദ്ദീൻ ഉസ്മാനില്ലല്ലോ ഞങ്ങളെ കാതോർത്തിരുന്നത്. ഇമ്രാനെ കൊണ്ട് നിങ്ങൾ ആ സനത് കൊടുത്തിട്ട്, കാരണം ഇമ്രാൻ നിങ്ങളെപ്പോലൊരു തട്ടിപ്പുകാരന, ജാലിയ വാലയും നിങ്ങളെപ്പോലൊരു തട്ടിപ്പുകാരന, ചക്കിക്കൊത്ത ശങ്കരന്മാർ അതുപോലെ തന്നെ സാക്ഷാൽ. ഇത് കളിയല്ല. ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാലൊക്കെ മുടി കിട്ടിയത് ജലാലുദ്ദീൻ ഉസ്മാൻ എന്ന തന്റെ പിതാമഹനിലൂടെയാണ്. നിങ്ങൾ പറഞ്ഞതോ ബഹുമാനപ്പെട്ട ഗുലാം അബ്ദുൽ ഖാദർ ജീലാനിയിലൂടെ അബ്ദുല്ലാഹിൽ ഖാദരിയിലൂടെ കടന്നു പോകുന്ന വഴിയാണ് ഇന്ന് കൊട്ടകൾ മൗലാന ഇഖ്ബാൽ വലി ജാലിയാവാല പിന്നെ ഗുലാം അബ്ദുൽ ഖാദർ അൽ ജീലാനി അസൈദ് അബ്ദുള്ള അൽ ഖാദിരി അസൈദ് നിദാമുദ്ദീൻ അൽ ഖാദിരി അസൈദ് ഇമാമുദ്ദീൻ അൽ ഖാദിരി അസൈദ് സൈഫുദ്ദീൻ അൽ ഖാദിരി അസൈദ് ഇമാമുദ്ദീൻ അൽ ഖാദിരി അസൈദ് നിദാമുദ്ദീൻ അൽ ഖാദിരി അസൈദ് അബ്ദുൽ റസാഖ് അൽ ഖാദിരി അസൈദ് മുഹമ്മദ് ഇമാമുദ്ദീൻ അൽ ഖാദിരി ഈ ആദരീയ തരീഖത്തിന്റെ സിൽസിലയാണ് മുടിയുടെ കൈമാറ്റ രേഖ എന്ന് പറഞ്ഞുകൊണ്ട് വായിച്ചു. ഇത് കയ്യോടെ പിടികൂടിയപ്പോ നിങ്ങൾ എല്ലാം മാറ്റി പറയുന്ന രംഗത്തിലേക്കെത്തി. ഇതൊക്കെ തമാശയാ? ഇതൊക്കെ കലയാ? ആണോ ഇത് മുത്തുനബിന്റെ പേരിലുള്ള കൂട്ടരെ? നിങ്ങൾക്ക് അല്പം പോലും ഈമാനില്ലാതെയായോ? ഞങ്ങളത് ഭയപ്പെടുന്നു. ഒരു കുതിക്കുന്നില്ല. നിങ്ങളുടെ അതെ ആ മുടിയുടെ യഥാർത്ഥമായ ചരിത്ര നാമ്പുകളെ കുറിച്ചുകൊണ്ട് പഠനം നടത്തിയാൽ വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു സംഗതിയുണ്ട്. കാന്തപുരത്തിന്റെ കയ്യിലേക്ക് ആ മുടി കൈമാറുന്നത് ആരിലൂടെയാണ് എന്ന് ആരി ഭാരഗാത്തിയുടെ കയ്യിലൂടെയാണ് ഈ പറഞ്ഞതായ മുടി സാക്ഷാൽ കാന്തപുരത്തിന്റെ കയ്യിലേക്ക് വരുന്നത് ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാലയായിരുന്നു. ഈ ജാലിയാവാലയുടെ ഇന്ന് കൂടുമാറി മാറുകൊണ്ട് സമസ്ത കേരള ജമീയത്തുൽ ഉലമയിലേക്ക് കൂടുമാറി കൊണ്ടിരിക്കുന്നത് ഇത് ചെറിയ കാര്യമല്ലല്ലോ. ബഹുമാനപ്പെട്ട നിബിഡങ്ങളുടെ പേരിൽ ഇങ്ങനെ വ്യാജം പറയാൻ, ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ, ഇങ്ങനെ കപട നാടകങ്ങൾ ഉന്നയിക്കുവാൻ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ യഥാർത്ഥമായ റൂട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അല്ല. നിങ്ങളിവിടെ ചെയ്തു വെച്ചത് സുന്നത്ത് ജമാഅത്തിനെ തകർത്തലാണ്.
നിങ്ങൾ ഇവിടെ ചെയ്തതായ ആശയഗതികൾ അതേ രൂപത്തിൽ മാത്രമായിരുന്നു. നോക്കൂ, ബഹുമാനപ്പെട്ട മഹാനവർഗളുടെ ജനാസ കൊണ്ടുപോകുകയാണ്. അദ്ദേഹം മരിച്ച രീതിയെത്തര വെച്ചുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട വീട്ടിൽ വെച്ചുകൊണ്ട് ആ സ്വയം വലിയ തങ്ങളുടെ ജനാസ കൊണ്ടുപോകുന്ന മർക്കസിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഓഫായി പോവുകയാണ്. എന്നിട്ട് വണ്ടി അങ്ങോട്ട് പോണില്ല, സി എം വലിയുള്ളാഹി തങ്ങൾക്ക് അവിടെ കിടക്കണം പോലും. നോക്കൂ ഒരു മൗലവിയുടെ കപട നാടകം. അപ്പോ മടങ്ങൂരിന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ ആംബുലൻസ് ഇല്ല, കിട്ടാനില്ല. ഉസ്താദൊക്കെ ബന്ധപ്പെട്ട് മറ്റൊരു വണ്ടി തയ്യാറാക്കി വൃത്തിയാക്കി അതിന്റെ പിന്നിൽ വെച്ച് വണ്ടി കൊണ്ടുപോയി മർക്കസിന്റെ ആ കവാടത്തിൽ നിർത്തുമ്പോൾ നിന്നുപോയി. മടവൂര് നിന്നു. 5 മിനിറ്റിന് ശേഷമേ വണ്ടി ചാട്ടായുള്ളൂ. ചാട്ടാക്കി വണ്ടിയുമായി മടവൂരിലേക്ക് നീങ്ങി. ആ മടവൂര് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി തങ്ങളുടെ ജനാസ കൊണ്ടുപോയതായ വണ്ടി ഇങ്ങനെ 5 മിനിറ്റ് ഓഫായി പോയ ചാട്ടാവാതെ ഓഫായി പോയ സംഭവം തെളിയിക്കാൻ ആരെങ്കിലും കഴിയോ? കഴിയൂല, കഴിയൂല. കാരണം എന്താ പറയോ? ഇങ്ങനെ വ്യാജ കറാമത്തുകളും വ്യാജ തട്ടിപ്പുകളും നടത്തി മുസ്ലിം ഉമ്മത്തിനെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി കടന്നു വരുന്നതായ ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പുതിയ പുതിയ ഗെയിമുകൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ സംഗതിയല്ല. എന്നിട്ട് വണ്ടി ഓഫായി പോയത് എന്തിനാണ് എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി അങ്ങോട്ട് കേട്ടുകൊക്കെ. ആ ജനാദ സുബഹിയുടെ ശേഷമാണ് ആ വിട്ടുന്ന് കൊണ്ടുപോകുന്നത് മടവൂരിലേക്ക്. മർക്കസിന്റെ മുമ്പിൽ മറവ് ചെയ്യാൻ താല്പര്യമുണ്ട്, നബി ഉസ്താദിനുണ്ട്. മടവൂരിന് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ അതിന്റെ മുമ്പിൽ മടവൂര് വന്ന് കിടന്നാൽ അവിടെ കിടക്കേണ്ടവന് സ്ഥാനം ഇല്ലാതെയായി പോകുന്നു. അതുകൊണ്ട് മാത്രമാണ് മടവൂര് അവിടെ കിടക്കാതെ പോയത്. അവിടെ ഒരാളെ കിടക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതുപോലെ അവിടെ കടക്കാതെ പോയത്. അവിടെ ഒരാളെ കടക്കാൻ അള്ളാഹു തീരുമാനിച്ചു. അള്ളാഹു താല അവിടെ ഒരാളെ കടക്കാൻ തീരുമാനിച്ചു. അതാരാണ് പറയണ്ടേ? അത് അയാളുടെ അടുത്ത വാക്കെന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് മൂപ്പര വകുരു ദുആയും. ഉസ്താദാണ് അത്ര അള്ളാഹു താല അവിടെ കിടക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിങ്ങനെ കേട്ട ആൾക്കാരിങ്ങനെ വിശ്വസിക്കണ്ടേ? ഓല് വിചാരിക്കുന്ന എന്താ, സി എം വലിയുള്ളാഹി തങ്ങളെ പോലെ ശ്രമിക്കുക. കാരണം ഇതൊന്നും കൗമിന് കാണിക്കാതിരുന്നു. ഇവരിപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നതായ കളിച്ചുകൊണ്ടിരിക്കുന്നതായ ഗെയിമുകൾ അത് വല്ലാത്ത ഗെയിമാ. നോക്കിങ്ങൾ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം അവസാനം ഒരു പക്ഷേ സമയം ലഭിക്കാതെ പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. റസൂലുള്ളാഹി തങ്ങളെ കാണണമെങ്കിൽ കാന്തപുരത്തിന്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് വാങ്ങണം. അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ തുറന്നു പറഞ്ഞില്ലേ? ഒക്കെ അങ്ങനെ മനസ്സിലായിട്ടുള്ളതല്ലേ? ഞാനും എതിരല്ല, പക്ഷെ ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വളരെ അധികം പരിശോധിച്ചവരാണ്. അതിനുള്ള ഏറ്റവും സ്വയാത്ത് തന്നെയാണ്. സ്വയാത്ത് ചൊല്ലി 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 അവസാനം അടുത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ സ്വത്ത് വേറെ മനസ്സിലാക്കി ആ വലിയ ആ ഇവന്റെ പിന്നിൽ ഞാനും കൂടി അങ്ങേ നടന്ന് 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 ഒരു റൂമിലാണ് റസൂലുള്ളത് എന്നാണ് കേൾക്കുന്നത്. അതിലേക്ക് കാര്യം കേൾക്കുമ്പോൾ അവിടെ നബിയല്ല ഉള്ളത്, കാന്തപുരം ഉസ്താദാണുള്ളത്. ഏത് ഉസ്താദാണുള്ളത്? സുബ്ഹാനല്ലാഹ്, എന്താ പരിപാടി? എപി ഉസ്താദ് ടിക്കറ്റ് കൊടുക്കുന്നു. എന്തിന്? അപ്പുറത്തെ റൂമിൽ റിസൂറുകൾ ഇരിക്കുന്നുണ്ട്. ആ നബിയെ കാണാൻ എപി ഉസ്താദ് ടിക്കറ്റ് കൊടുക്കുന്നു. ആ ടിക്കറ്റ് വാങ്ങി ഞാൻ അടുത്ത റൂമിൽ കയറിയപ്പോൾ അവിടെ റിസൂറുല്ലാഹി ഇരിക്കുന്നു. ഞാൻ മനസ്സിലാക്കി അള്ളാഹുവിന്റെ റിസൂറിലേക്കെത്താൻ
ഇക്കാലത്ത് പറ്റിയവരുണ്ടെങ്കിൽ ഞാൻ തുടരുന്ന വിഭാഗമല്ല, മറിച്ച് കാന്തപുരം മാത്രമാണ്. ഞാൻ അതോടുകൂടെ എന്റെ ഗ്രൂപ്പ് വിട്ടു. എങ്ങനെയുണ്ട് ഈ ഗ്രൂപ്പ് വിട്ട ആള് ആരാണ് എന്ന് ചോദിച്ചിട്ട് ഓൽക്ക് ഇതുവരെ മറുപടി ഇല്ല. ഇതൊക്കെ കേട്ട് ആൾക്കാർ ഇങ്ങനെ വിശ്വസിക്കണേ പിന്നെങ്ങനാണ് ഒരു SSFR വെള്ളവും കൂടി കുടിച്ചാ പിന്നെ അങ്ങോട്ട് വരുമോ? വശീകരണം ഉള്ളോ? ആ അങ്ങനെ ജനങ്ങളെ മുഴുവനും ഒരു പൊട്ടങ്കളി കളിപ്പിച്ചുകൊണ്ടിരിക്ക. എന്നിട്ട് അവൻ പറഞ്ഞു പറഞ്ഞു എവിടെ എത്തിയെന്നറിയോ? AP അല്ലെങ്കിൽ മുസ്ലിമാണ് വരെ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഗൾഫ് പോണ പിരിവെടുക്കുന്ന രംഗം ഉപരി വിശദീകരിക്കുന്ന അങ്ങോട്ട്. അങ്ങനെ പറയുമ്പോൾ നമ്മളെ ഓർത്തിലേക്ക് തന്നെ ഉണ്ടാവും ദേശീയത്തിൽ വ്യക്തിപൂജയാണ്. എന്റെ അർത്ഥം വെച്ചാൽ നടക്കുന്നില്ല. ഉസ്താദില്ലെങ്കിൽ ഇതൊന്നുമില്ല. ഉസ്താദില്ലെങ്കിൽ ഒന്നുമില്ല. ഉസ്താദ് ആണ് വാസ്തവത്തിൽ ഇതിനൊക്കെ വളർത്തിയത്. ഉസ്താദിനെ റൂട്ടിലൂടെ നീങ്ങി എന്ന് പറഞ്ഞാണ് ഇതിനൊക്കെ വളർത്തിയുണ്ടായത്. അത് നമ്മൾ നടക്കാൻ പാടില്ല. അതൊന്നും വ്യക്തിപൂജ അല്ല. ഇനി അങ്ങനെ വടം പ്രയോഗിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു പ്രയോഗം തന്നെയാണ്. അങ്ങനെ പറഞ്ഞോളി നല്ലതാ. അങ്ങനത്തെ ഒരു വ്യക്തിപൂജ ഒരു പൂജ ചിലർക്ക് അങ്ങനെ വാരോളം കൊണ്ടുവരുത്തിക്കുന്നുണ്ട്. ഒരു വാരങ്ങളെ ഭൂമിയിലാണെന്ന് പറയാം. നിനക്ക് കൂടി പറയണ്ട, നിനക്ക് കൂടി അങ്ങനെ പറ്റി പറയണ്ട. പറയാൻ മാത്രം പറയാം, പറയാനൊക്കെ പറയാം, ഇല്ലാത്ത പറയാൻ പാടില്ല. അപ്പൊ സിദ്ദീഖ് പറഞ്ഞു ഞാന് AP സ്ഥാനത്തെ ശിഷ്യനാണെന്നാണ്. അതും വലിയ റെക്കണക്കാണ്. UAE തിരുവിന് പോയ എല്ലാ കമ്പനിയും അങ്ങനെ പറയുന്ന ആൾക്കാരാണ്. ഹൃദയ ഇവിടെ വന്നവരെന്ന് പറയാനല്ലാണ്ട് എല്ലാ സാധനങ്ങളാണ് പറയുന്നത്. എന്റെ നാവിൽ അറിയാവുന്നത് അല്ല. അങ്ങനെ തന്നെ പറയണ്ട. ഇത് ഇവിടെ വന്നിട്ടെങ്ങനെ അറിയാനല്ലാണ്ട് ആളല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ് എന്ന് പോലും വിശ്വാസം ഉണ്ടാവില്ല. മുസ്ലിമാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ ഷേഖ് അബൂബക്കറിന്റെ ആളാണ് എന്ന് പറയണം. ഇവിടേക്ക് ഇത്തരം ഒരു ആശയം കൊണ്ടുപോകുന്നിടത്തേക്ക് അവരെത്തി പോയി കഴിഞ്ഞില്ല. ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ അവർ ഉന്നത സ്ഥാനത്തുള്ള ആളാണ് അത്ര കാന്തപുരത്താത്. ഖാജാ മുഴുവനെ കാന്തപുരത്തിന്റെ ഇലക്ഷനായിരുന്ന സിപിഎം അങ്ങനെ സ്വപ്നം കണ്ടിട്ട് അദ്ദേഹം ഹാജയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഉസ്താദാണ് നിങ്ങളുടെ കൂട്ടത്തിൽ എന്താണ് സ്ഥാനം? ഹാജ പറഞ്ഞു, നിങ്ങളുടെ ഉസ്താദാണ് കൂട്ടത്തിൽ വലിയൊരു ഇസ്ലാമിന്റെ വലിയ തൂണാണ്. വെറും വലിയ തൂണാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. അതല്ല ഞങ്ങൾ ചോദിച്ചത്. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഉസ്താദിന്റെ എന്താണ് സ്ഥാനം? അപ്പോൾ ഹാജ പറഞ്ഞു, ഇന്ത്യ ലോകത്തെന്ന് മാത്രമല്ല ആഗോളത്തിൽ ഔലിയാക്കൾക്ക് ഒരു പ്രത്യേക ശൂരയുണ്ട്. ഇസ്ലാമം ചെല്ലുന്നതും തൂണാണ് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യയോട് പറഞ്ഞു സ്ഥാനമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ തന്നെ ഖാദിയോട് പറഞ്ഞു, ഞങ്ങൾ ഔലിയാക്കൾക്ക് ഇന്ത്യ രാജ്യത്തിന് മാത്രമല്ല മൊത്തമുള്ള ഔലിയാക്കൾക്ക് ഒരു ശൂറയുണ്ട്, ഒരു മുശാവറയുണ്ട്. ആ മുശാവറയിൽ ഒരു പ്രധാനമാണ് എന്ന് ഖാദി പറയുന്നുമില്ല. മനുഷ്യാവലിയുടെ കേന്ദ്ര മുഷാവറയുടെ പ്രധാന അംഗമാണ് AP എന്ന് പറയുമ്പോ AP ഞങ്ങൾക്കറിയൂലേ, ഞങ്ങളെക്കാട്ടി കൂടുതൽ ഇങ്ങൾക്കും അറിയൂലേ. എന്നിട്ടും ഇങ്ങനൊക്കെ പറഞ്ഞാലോ എന്താണ് പറയുന്നത്? അതാണ് നിങ്ങൾക്ക് സംഭവിച്ചതായ ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞു പറഞ്ഞ് അള്ളാഹു തആല എന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ AP ഉസ്താദ് അറിയാതെ ചെയ്യൂല എന്ന് പോലും നിങ്ങൾ പറഞ്ഞു വെച്ചില്ലേ? കണ്ടില്ലേ 36 അള്ളാഹു തആല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്തമായത്തിന്റെ പേരിൽ, അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ട് ായിരിക്കും അള്ളാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് ഹരിഹാദിൻ ബാബു പടം ചെയ്യുന്നു, ഉസ്താദ് ഹരിഹാദിൻ ഞാൻ അള്ളാഹു താരെ പടം ചെയ്യുന്നു ചെയ്യുന്നില്ല. ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്തമായത്തിന്റെ പേരിൽ,
അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ടായിരിക്കും. അള്ളാഹു ആ നേതൃത്വം ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല ഇവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദിനെ ബന്ധപ്പെടാതെ ഇവിടെ ഒരു സുന്നി ഒരു വിവാദത്തിൽ നമ്മൾ പുതു പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണം അതൊക്കെ അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമാണ്, വിശ്വസിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നേരത്തെ അതുകൊണ്ട് നാം ഒരു ധർമ്മ സമരത്തിലാണ് ഇത്. നമ്മളല്ലെങ്കിൽ പിന്നെ ആര് ചെയ്യാനാ? ഹബീബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നമ്മളല്ലേ? ഇവര് മൗലവി നടത്തുന്നത് എന്തിനാ? ഇവര് മൗലവി കൂടാക്കുന്നത് എന്തിനാ? നോക്കൂ, പത്ത് ബില്യൺ സക്കാത്തി അദ്ദേഹം ഹബീബിനെ വിമർശിക്കുന്നു. ബഹുമാനപ്പെട്ട ഹബീബിന്റെ മേലെ സലാത്ത് ചൊല്ലുന്നതിനെ ആക്ഷേപിക്കുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ അദ്ദേഹം പ്രവാസം നടത്തുന്നത്. എന്നിട്ട് ആറാം നൂറ്റാണ്ടിലെ കവിത, അറബി കവിത, മൈക്ക് ഈ കുണികാലത്ത് മൗലൂദിനൊക്കെ എത്ര ആൾക്കാര് കേൾക്കാൻ തന്നെ ഒരു വിഷമ. അതുകൊണ്ട് കുറെ ആൾക്കാരെ എതിർത്തിരുന്നു. എന്താണ് കുറിച്ചേർത്ത് ഇടക്കൊരു കാര്യം സൂചിപ്പിക്കട്ടെ, നമുക്ക് മുമ്പിൽ ഒന്നുമില്ല. ഇങ്ങനെ ഇപ്പൊ വരും ഖലീൽ തങ്ങൾ എന്നിട്ട് മൂപ്പര് പറയും ബാക്കി ഇരിക്കട്ടെ. നമ്മുടെ പരിപാടികൾ ചെലവുണ്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും ചില്ലറ തരാതെ നല്ല ഗണത്തിൽ നമ്മളെപ്പോഴും പരിപാടി സംഘടിപ്പിക്കുന്നവരെ പിന്നെ ആരാ? അതുകൊണ്ട് നമ്മുടെ സംഘാടകരെ നിരാശപ്പെടുത്തരുത്. ഇനിയും
ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടക്കേണ്ടവരാണ് നടത്തേണ്ടതാണ് അവര്. അവര് പിന്നോട്ട് പോകരുത്. അതുകൊണ്ട് മറ്റൊരു രീതിയിലുള്ള കളക്ഷനോ മറ്റൊരു രീതിയിലുള്ള പണപ്പെരുവോ നമ്മുടെ ഭാഗത്ത് നിന്നുകൊണ്ടാവാറില്ലല്ലോ. അതുകൊണ്ട് ആരും ചെറിയതാവാതെ നല്ല കനത്തിൽ തന്നെ സഹായിക്കുക, സഹകരിക്കുക എന്ന് ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. സംഘാടകർ നിങ്ങളെ സമീപിക്കും. അള്ളാഹു തആല ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാക്കി അത് നമുക്ക് മാറ്റി തരുമാറാവട്ടെ. ഞാൻ തിരിച്ചു വരികയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമേ വിമർശിച്ച് അവിടെയെങ്കിലും വിട്ട് ഇവർക്ക് പിന്നെ പറ്റാത്തത് കാരണവന്മാരെയാണ്. ഈ കാക്ക കാരണവന്മാർ തലയെ കട്ടി മൂന്ന് കക്ക് ടോർച്ച് തൊക്കല് വെച്ച് അത് ചെല്ലിയതാണോ സഹാബി നിനക്ക് പറ്റാനത് പറയണം. മൗലദിന്റെ സ്റ്റേജിൽ കയറി കയറി കളിക്കുന്നതായ മിലിട്ടറിയാണ് പ്രിയപ്രിയ മുസ്ലിമേ. എങ്ങോട്ടാ ഇവരെ ഉമ്മത്തിന് കൊണ്ടുപോകുന്നത്? എന്താ ഇവരുടെ അജണ്ട? വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി അല്ലേ ഇതൊക്കെ? ഇതിന് വേണ്ടി തന്നെയാണ് ഇവരിത്തരത്തിലുള്ളതായ ആശയ സമരങ്ങളിൽ നിന്നുകൊണ്ട് മാറി കച്ചവട താല്പര്യത്തോടുകൂടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെ സനത് വേണ്ട, സനത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ കളിയിലേക്കാണ് ചുള്ളിക്കോട് സഖാഫി ഒരു കിതാബിന്റെ ഇബാറത്ത് കട്ടുകൊണ്ടങ്ങോട്ട് വായിച്ചു. ബാക്കി വായിക്കാൻ ഉത്തരം നിന്നില്ല. സനത് വേണ്ട, സനത് വേണ്ട, സനത് വേണം ആരാ പറഞ്ഞത്? പയതിന്റെ അടുത്ത് ഇന്ന മദീന ബിൽ സനാദ്. സനത് വേണം എന്നാരെയും പറഞ്ഞത്? സനത് വേണമെന്ന് ആരാ പറഞ്ഞത്? സാക്ഷാൽ സനദ് മുത്തസിലായ ഇന്ന മദീന ബിൽ സനാദ് ാണ് നമ്മളിപ്പോ ഈ സഖാഫികൾക്ക് സനദ് കൊടുക്കുന്നത്. അവർ പഠിച്ചതിലുള്ള സനദ് കൊടുക്കുന്നത് ദീനുലിസ്ലാമിന്റെ അടിത്തറയായത് ദീനുലിസ്ലാമിന്റെ അടിത്തറയാ സനദ്. സനദ് വേണം, സനദ് വേണം ആരാ പറഞ്ഞത്? അതെന്തിനായിരുന്നു പറഞ്ഞത്? ജനങ്ങളെ വിശ്വസിച്ച് കേൾപ്പിക്കാൻ. ഞാനിതാ ഇവിടെ വെച്ചുകൊണ്ട് സനദ് വായിക്കുകയാണ് എന്ന് പറഞ്ഞു അറബിയെ കൊണ്ട് സനദ് വായിപ്പിച്ചു. എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ഹസ്രജിയുടെ പിതൃ പരമ്പര അവിടെ വെച്ചുകൊണ്ട് വായിച്ചു. പിന്നീട് അത് മാറ്റി പറഞ്ഞു. അതാ എപി പറയുന്നത് നോക്കിയോളൂ. അഹമ്മദ് ഹസ്രജി അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, ഉസ്താദുമാർ, മഷായിഖന്മാർ അങ്ങനെയാണ് മുടി കൈമാറി വന്നത് എന്നു. രണ്ടാമത്തെ മുടിന്റെ പുതിയ വിവാദം ഉണ്ടല്ലോ. അഹമ്മദ് ഹസ്രജിയുടെ പിതൃ പരമ്പരയിലൂടെയാണ് കേശം കൈമാറി വന്നത് എന്ന് മർക്കസിലെ മുടിദാന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് സാക്ഷാൽ എപി അബൂബക്കർ മുസ്ലിയാരി തന്നെ പറയുന്നു. അതൊന്ന് കേൾക്കുക. അവിടെ സഹായിച്ച ആ കുടുംബത്തിൽ ഹസ്രജി കുടുംബം, ആ കുടുംബത്തിന് ലഭിച്ച സനദ് പരമ്പര നിങ്ങൾ വായിച്ചു കേട്ടു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹ്മദ് അൽ ഹദ്റജി അവരുകൾ വരെ അവിടുത്തെ പിതാവ്, പിതാവിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, ഉസ്താദുമാർ, ഷെയ്ഖുമാർ, അങ്ങനെ അത് നമുക്ക് ലഭിച്ചിരിക്കുന്ന സനദ് മുത്തസില. അപ്പോ അഹമ്മദ് ഹസ്രജി അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, ഉസ്താദുമാർ, മഷായിഖന്മാർ അങ്ങനെയാണ് ആ മുടി കൈമാറ്റം ചെയ്തുകൊണ്ട് വന്നത് എന്നാണ് അന്ന് കാന്തപുരം പറഞ്ഞിരുന്നത് എങ്കിൽ ഞങ്ങൾ പറഞ്ഞു അത് മുടിയുടെ സനദല്ല, അത് മുടിയുടെ നസബയാണ്, അവിടെ വായിച്ചത് അഹമ്മദിന്റെ പിതൃ പരമ്പരയാണ്. അത് കേട്ടപ്പോൾ ഞാൻ ആരാ അതാദ്യം പറയാ, എന്നെ തിരിയാതായി പോണ്ട. انا الواضح صحيح في ختامي ومقيد اسمي هنا لبيانه وإعلاني الدكتور الشيخ احمد بن عبد النحريب عماد المهطقين وفقيه المسلمين مفتي المذهبين العالم الجليل سيد الشيخ محمد بن السيد الورع المدقق العلامة الشيخ احمد بن الامام العالم العامل سيدي حسن انجنا മൂപ്പര് ആരാണ് എന്ന് പരിചയപ്പെടുത്തുക. ആ പരിചയപ്പെടുന്ന മൂപ്പരുടെ പേര് ഇങ്ങനെ പറയാം. ഈ ഉപ്പാന്റെ പേരിൽ എന്താ പറയാ?
അതും തിരിയില്ലാന്ന് മൂപ്പര് പറയുന്നത് ആർക്കെന്നറിയോ? അത് സനദാണ് എന്ന് പറഞ്ഞ മൂപ്പനെ മോദി ആർക്ക് തിരിഞ്ഞില്ല എന്ന് മൂപ്പര് ഉസ്താദല്ല അപ്പം പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വായിച്ചു കേട്ടത് ഡോക്ടർ അഹമ്മദ് ഹസ്രജി, അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ് അങ്ങനെ മുടി നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ മൂപ്പര് ഉസ്താദിന് തിരിഞ്ഞില്ല. ഉപ്പാന്റെ പേര് അപ്പൊ ഉപ്പ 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 ഇങ്ങനെ നെസബ പറയാ. ഞാൻ ആരാണെന്ന് ആദ്യം പരിചയപ്പെടുത്തി, ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തി ഒരു സാധനം കൊണ്ടുവന്നിട്ട് മുടിയുടെ സനദാണ് എന്ന് പറഞ്ഞ് വായിച്ച് ഇത്തരത്തിലുള്ള ഒരു കപട നാടകം കളിക്കാൻ യാതൊരു ഉടുപ്പില്ല നിങ്ങക്ക്. എന്നിട്ടോ അവസാനം പത്രക്കാരുടെ മുമ്പിൽ പോലും കുടുങ്ങി. റിപ്പോർട്ടർ ചാനലിന്റെ വേണുഗോപാലകൃഷ്ണന്റെ മുമ്പിൽ അതങ്ങനെ പെട്ടു. നിങ്ങൾ എന്താണ് ഇപ്പൊ ഞങ്ങളെ മുമ്പത്ത് വരാത്തതല്ലേ? അഹമ്മദ് ഹസ്രജി കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ കേരളത്തിൽ പത്രക്കാരുടെ സാന്നിധ്യത്തിൽ അവരുടെ മധ്യസ്ഥതയിൽ ഞങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾക്ക് വിട്ടതെന്നാൽ അഹമ്മദിന് എവിടെ നിന്നാണ് മുടി കിട്ടിയത് എന്ന് ഞങ്ങൾ പറയിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോ മൂപ്പര് വേഗം തട്ടിക്കൂട്ടി വണ്ടി കയറ്റി വേഗം കൊണ്ട് പറഞ്ഞു. അഹമ്മദിനെ വേഗം പറഞ്ഞിരുന്നു അവന്റെ മൂപ്പര് പോയി എന്നറിയാലോ. നിങ്ങൾ പത്രക്കാരുടെ മുമ്പ് പോലും പറഞ്ഞിട്ടുണ്ട് കൂട്ടര്, പിന്നെങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ മുമ്പേക്ക് വരിക? അനങ്ങ സംവാദം സംവാദം എന്ന് നിൽക്കുന്ന ടീമാണല്ലോ. എന്തേ മുടി വിഷയത്തിൽ സംവാദമല്ലാത്തത്? എന്തേ ഖണ്ഡനത്തിന് നിൽക്കാത്തത്? എന്തേ ഒരു മറുപടി ലഘുലേഖ നോട്ടീസ് എന്തെങ്കിലും ഒരു സി ഡി എന്തെങ്കിലും ഒന്ന് ഇറക്കാൻ നിൽക്കാത്തത്? ഒരു മറുപടിയുമില്ല. ഈ മുടി 100% വ്യാജമാണ് നിങ്ങൾ പറഞ്ഞിടത്തോളം പെടുകയും ചെയ്തു. നോക്കി മൂപ്പര് പരമ്പര മാറ്റി പറയാ, അങ്ങനെ അവിടെ വായിച്ച മുടിന്റെ സനദാണെന്ന് മൂപ്പര് പറഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് ഇയാള് തന്നെയാണ് കുറച്ചു മുമ്പ് പറഞ്ഞത് അഹമ്മദ് ഹസ്രജി അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, ഉസ്താദ്മാർ, മശായിഖന്മാർ അങ്ങനെയാണ് മുടി കിട്ടിയത് എന്ന്. നോക്കി ഇയാൾ ഇപ്പൊ പരമ്പര മാറ്റി പറയുന്നത് അഹമ്മദ് ഖസ്രജി അദ്ദേഹമാണ് താങ്കൾക്കത് കൈമാറിയത് എന്ന് പറഞ്ഞു. കുടുംബപരമായി അദ്ദേഹത്തിൽ അത് നിക്ഷിപ്തമായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന്. കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പറഞ്ഞിട്ടില്ല. ഏത് കൈകാര്യ ശൃംഖലയിലൂടെ കിട്ടി? അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇവിടെ ഇന്റർവ്യൂ നടത്തപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് വളരെ വ്യക്തമായ പരമ്പരയിലൂടെ ലഭിച്ചിട്ടുള്ളതും എന്റെ പിതാവിന്റെ കാലത്ത് തന്നെ അത് എന്റെ വീട്ടിൽ നിക്ഷേപിച്ചിട്ടുള്ളതുമാണ് എന്നല്ലാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലൂടെ ലഭിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബം വളരെ വിശ്വാസയോഗ്യമായ കുടുംബമാണ് എന്ന് പറയുകയും ഈ തിരുകേശം എനിക്ക് വളരെ വിശ്വസ്തമായ രേഖയിലൂടെ ലഭിച്ചതാണെന്ന് പറയുകയും ചെയ്തു. മുഹമ്മദ് ഖസ്രജിക്ക് 2011 ആഗസ്റ്റ് 8 കാന്തപുരം മുസ്ലിയാർ ഇത് മാറ്റി പറയുന്നത്. ഇത് ചില്ലറ കാര്യമല്ലോ, ഇത് ചില്ലറ കാര്യമല്ലോ. 2011 ജനുവരി 9 അഹമ്മദിന്റെ പിതൃപരമ്പരയിലൂടെയാണ് മുടി കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞ് അഷറഫുള്ളാഹിന്റെ മുടി അഹമ്മദ് ഹസ്രജിയുടെ ഉപ്പ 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 അങ്ങനെ പിതൃപരമ്പരയിലൂടെയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് അത് മനസ്സിലാക്കാൻ തിരിനോലെ തിരിയും അല്ലാത്തോനോ? ഓ നേരത്തെ പറഞ്ഞതുപോലെ അമ്മിക്ക് ചുവട്ടിലേക്ക് വാല് കൊണ്ടുപോയി വെച്ചിട്ട് ഒന്നിനും കഴിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുകയാണ്. മുസ്ലിമേ, ഈ കളിയും ഈ തമാശയും ഒക്കെ കഴിഞ്ഞുകൊണ്ട് നിനക്ക് അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോവണം എന്നൊരു ബോധം അതെപ്പോഴെങ്കിലും ഒന്ന് കൊണ്ടുവരണേ, അതെപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കണേ. കാരണം വളരെ വ്യക്തമായി കൊണ്ട് നീ ആലോചിക്കേണ്ട സംഗതിയുണ്ട്. ഇത് പുതിയ പുതിയ കളികൾ കളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അധിക്ഷേപം നടത്തുമ്പോ ഇപ്പൊ ഇയാൾ പറഞ്ഞല്ലോ ഇങ്ങനെ ആഗസ്റ്റ് മാസം 8 തങ്ങളുടെ തിരുവേഷം കൈമാറി വന്നത് ഈ പരമ്പരയിലെ ഇപ്പോഴത്തെ കണ്ണിയും ഈ തിരികൻ കൈമാറ്റി കൈവശം വെച്ചിരുന്നത് ബദറിലും ഉഹദിലും പങ്കെടുത്ത ഈ മഹാനിൽ നിന്നുള്ള സന്താന പരമ്പരയാണ്. എങ്ങനെ? ബഹുമാനപ്പെട്ട മാലിക് ബിൻ അജ്ലാനി സറഖ് വരെ ചെന്നുമുട്ടുന്ന ഹസ്രജി പിതൃ പരമ്പര. ആ
ആ ഖസ്റജിയുടെ പിതൃപരമ്പരയിൽ കൂടി തന്നെയാണ്. അതായത് മാലിക് ബിൻ അദ്ലാൻ സർദൂടെ സന്താന പരമ്പരയിലൂടെയാണ് കാലങ്ങളായി ഈ തിരുവേഷം സൂക്ഷിച്ചു വരുന്നത്. ഈ പരമ്പരയിലെ ഇപ്പോഴത്തെ കണ്ണിയും ജമിയത്തുൽ അൻസാർ എന്ന പേരിലുള്ള നിരവധി സംഘടനകളുടെ അമീറുമായ അമീറുൽ അൻസാർ ഖാദിമുൽ അസാറിന്റെ ബിവിയത്ത് ശരീഫ ശൈഖ് ഡോക്ടർ അഹമ്മദ് ആലി ഹലാൽ ഖസ്റജിയാണ് ഈ തിരുവേഷം മർക്കസിന് നൽകിയത്. അഥവാ അഹമ്മദ് ഖസ്റജിയുടെ പിതൃപരമ്പരയിലൂടെയാണ് കൂടി കൈമാറ്റം ചെയ്തു വന്നത് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കപ്പെട്ടു കാന്തപുരത്തിന്റെ പുത്രനെ പുസ്തകത്തിൽ. എന്നിട്ടിപ്പോ പറയുന്നു അങ്ങനെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അങ്ങനെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നാൽ നോക്കൂ, അത് ചോദിച്ച് പത്രക്കാരെ മുമ്പിൽ അങ്ങോട്ട് പെട്ട് അന്നവൻ പറയുന്നു അടിരേഖ ഞങ്ങളുടെ കയ്യിലില്ല, അതിന്റെ മുമ്പ് പറഞ്ഞതോ ആര് വന്നാലും കാണിച്ചതാ ഞങ്ങളുടെ കയ്യിലുണ്ട് സനദ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്ക് വന്നാലും കാണിച്ചത് നോക്കൂ. പേരോടം പറഞ്ഞു ചേച്ചിമനോടൊക്കെ ഉസ്താദിനെ സ്നേഹിക്കുന്ന വൈബിങ്ങൾ എനിക്കാർക്കും സനദ് വേണമെങ്കിൽ എല്ലാവരും നോക്കി ഇരിക്കട്ടെ. അപ്പൊ സനദ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അത് പച്ചക്കള്ളമാണ്. സനദ് ഇവിടെ ായുള്ള കാലത്ത് ഉസ്താദ് അടക്കിയോ നീ കഴിഞ്ഞില്ലേ ഇറ്റാ സൂയിപ്പ കണ്ടാവേ എന്ന് പറഞ്ഞു കൊടുക്കും മനസ്സാ പോയിട്ട് ഉസ്താദ് ഇപ്പൊ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞു നടക്കുക അല്ലെ. എവിടെങ്കിലും പോയി നിന്നും കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ടക്കല മറ്റേതെങ്കിലും മാധ്യവൈദ്യശാലയിലെ ഒഴിഞ്ഞു കുത്തിരിക്കാതെ കുത്തിരുന്നോട്ട് അതാണല്ലോ മൂപ്പർക്ക് പറ്റിയ പണി. ആ മൂപ്പരെ അങ്ങനെ ആയിരുന്നു ചെയ്യാറുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ടിരിക്കട്ടെ. അങ്ങനെയൊക്കെ അടിഞ്ഞു ഒരുങ്ങി കഴിഞ്ഞാൽ പോരായിരുന്നു എന്നിട്ട് വയസ്സാകാലത്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞു വരികല്ലേ. ആ അമ്മാതിരി കളി കളിച്ചാൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വേണ്ടി വരും, വെറുതെ അങ്ങോട്ട് കഴിച്ചിലാവാന്ന് ആരും വിചാരിക്കില്ല. കാരണം ഇത് സമസ്ത ഇത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ച സംസ്ഥാന കാലങ്ങളായി അത് തുടരുന്നു. എങ്ങനെ അതുണ്ടായി? 1926 ഈ മുസ്ലിം അവബോധം ഇവിടെ നിലനിൽക്കുന്നു. മുസ്ലിം ഉമ്മത്തിന്റെ അമലത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കേരളം മറ്റിതര സ്റ്റേറ്റിലെ മുസ്ലിങ്ങളിലേക്ക് മുൻപന്തിയിൽ നടന്നു. ഉലമ ഉമറ ഒപ്പം നടന്നപ്പോ ഇത് കേവല അവകാശവാദമല്ല, ചരിത്രത്തിന്റെ പിൻബലങ്ങൾ വായിച്ചാൽ കാണുവാൻ സാധിക്കുന്ന പച്ച പരമാർത്ഥമാണ്. ഞാൻ അങ്ങോട്ട് കടന്നു പോവുകയല്ല, അതേ മനസ്സിലാക്കേണ്ടിയിരുന്നു ഇത് കേരളമാണെന്ന്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നിങ്ങളുടെ മുടിക്കെതിരെ ആചരിച്ചു കഴിഞ്ഞ മെയ് മാസം 11-ാം തീയതി നമ്മുടെ ഉലമ കോൺഫറൻസ് നടന്നപ്പോൾ അതിന് മറുപടി പറയാൻ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. നോക്കൂ, ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ പിരിച്ചെടുത്തതായ പണം അത് തിരിച്ചു കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈദർ അലി തങ്ങൾ പറയുന്ന ഭാഗം അതൊന്നും അവർക്ക് പിടിച്ചിടാൻ കഴിഞ്ഞില്ല. അതിന്റെയും തൊട്ടു മുമ്പ് നമ്മുടെ 55-ാം വാർഷിക പ്രഖ്യാപനത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവരുടെ ഈ വ്യാജമുടിയെ ചവച്ചു കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതും ആയിരുന്നു ആ ഭാഗവും കൂടി ഒന്ന് അല്ലെ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിലാരും തന്നെ ഒരിക്കലും വഞ്ചിതരാവരുത് എന്ന് മാത്രമാണ് സന്ദർഭത്തിൽ ഞാൻ പറയാനുള്ളത്. ചുട്ടുകഥകളും അതേപോലെ തന്നെ ഇല്ലാത്ത കഥകളുമായി കൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രസ് ബോർഡുകളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും മറ്റ് പ്രസ്താവനകളോ പ്രസിദ്ധീകരണമോ ഇറക്കുന്നതെങ്കിൽ അതെല്ലാം തന്നെ ശരിക്കും ശരിയായ ഒന്നല്ല, മറിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അതെല്ലാം തന്നെ ചവറ്റ് കുട്ടയിലേക്ക് വലിച്ചേറിയുള്ളതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അതേപോലെ തന്നെ ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇങ്ങനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞൊരു സാധനം അതെടുത്ത് കാഞ്ഞിട്ട് നടക്കാൻ നിങ്ങൾ നിന്നാൽ നിങ്ങൾ ഇനി കട്ടകൾ കൊടുത്ത് വാരുവോ? അയാൾ പറഞ്ഞെന്താ അറിയോ? ബഹുമാനപ്പെട്ട സമസ്തയുടെ സമുന്നതയോ ഒരു നേതാവിന് ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്.
ചെയ്ത് ഓണാമിക പരിഹാരത്തിന്റെ തെളിവുകൾ സമ്മാനിച്ചതായിട്ട് കാണിച്ചു തരാൻ നിങ്ങൾ സാധ്യമാണോ? എന്റെ അയാളെ പേരും കൂടെ അങ്ങോട്ട് പറഞ്ഞുകൂടായിരുന്നോ? തെരഞ്ഞാ കിട്ടല്ലോ, തെരഞ്ഞാ കിട്ടുമല്ലോ. നിങ്ങൾ ആരെ പറ്റിക്കാൻ ആണികൾ ഇങ്ങനെ പൊട്ടന്മാരാക്കാൻ ഇങ്ങനെ ചില കളികൾ കളിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒരു ചൈനയും കൂടി കൂടി ഇത് വിഷയം ഗൗരവമാണ്, ഇത് ചെറിയ സംഗതിയല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും പ്രയോഗിക്കുന്ന പദങ്ങളിലും ഗൗരവം കൂടും. നോക്കൂ, ജനങ്ങളിലാണ് എന്നിട്ടെങ്ങായി വന്നപ്പോ ഒരു 14 ആൾക്കാരെ പേര് ചുറ്റി പിടിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞു. രഞ്ജിട്ട് അബുദാബിക്ക് വരെയും പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പറയാ, അതൊന്ന് വന്നിട്ട് കാണിച്ചു തന്നാ പോലെ കൂട്ടര്. ഒരു 10-40-34 ആൾക്കാരെ പേരുണ്ടാവൂ, അതൊന്നും ഇങ്ങോട്ട് പറഞ്ഞാ മതി. എന്നിട്ട് തെളിവ് നിങ്ങൾ അങ്ങോട്ട് വരിയത് ഞങ്ങൾക്ക് അങ്ങോട്ട് വരണ്ട. നിങ്ങൾക്ക് മുടി കെട്ടിയത് മുഹമ്മദ് ജാലിയ പ്രസിദ്ധനായ ഞങ്ങൾക്കറിയാം. ആ എന്തേ നിങ്ങൾ അതിനെ സംബന്ധിച്ചുകൊണ്ട് മുഴുങ്ങി കളിക്കുന്നത്? പറയുന്നവരോട് അറ്റാക്ക് ചെയ്യുന്നുള്ള നല്ല ചോദ്യം. ആദ്യം കിട്ടിയ രണ്ട് കേശം അതിന് പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ നിന്നും മർക്കസ് നിന്നൊക്കെ കൊടുക്കുന്നത് പോലത്തെ സെനദും അതിന്റെ അപ്പുറത്തുള്ള സെനദും. സെനദ് രണ്ട് വിധമുണ്ട്, രണ്ട് സെനദും ഉണ്ട്, രണ്ട് സെനദും കിട്ടിയതുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലത്തെ സെനദ് വായിച്ച് കേൾപ്പിച്ചു, എഴുതി ഒപ്പിട്ടു, ഉസ്താദിനെ കൊണ്ട് തിരിച്ചു ഒപ്പിടിച്ചു, എട്ട് സാക്ഷി മുഖേന കൈമാറി. അതും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് രേഖയാണ്. അപ്പൊ രണ്ടിനും ഞങ്ങളുടെ അടുത്ത് രേഖ ഉണ്ട്. ഇനി ആ രേഖയുടെ അപ്പുറത്തുള്ള അടിരേഖ, അതിന് അടിരേഖ എന്ന് പറയും, ഒരു ഡോക്യുമെന്റ്സിന് അടിരേഖ ഉണ്ടാവും. അടിരേഖ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടെന്ന് അദ്ദേഹം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിരേഖ പോയിട്ട് അദ്ദേഹത്തോട് വാങ്ങാനും പരിശോധിക്കാനും അവർ തയ്യാറാകുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ ഇതിനെതിരായിട്ട് പ്രഖ്യാപിക്കാണ്. പഠിക്കാൻ മുടി പോലും കൊണ്ടുവരാ, രേഖ നമ്മളും കൊണ്ടുവരാ, നല്ല പരിപാടിയല്ലേ. എങ്ങനെ മുടി പോലും കൊണ്ടുവരാൻ തെളിവ് നമ്മൾ ഉണ്ടാക്കണം പോലെ. ഞങ്ങളല്ല, അടിരേഖ ഞങ്ങൾക്ക് തന്നാൾ അവർ സ്വീകരിക്കുന്നു. ആ തന്നാള് വായിക്കാഞ്ഞത് എന്തിനാ? മക്കളെ എങ്ങനെ ഇനി കളിക്കുന്നത് നിർത്തിക്കൂടെ? ഇപ്പൊ നിങ്ങൾക്ക് വെച്ചുപോയ കുറച്ച് നഷ്ടം ഉണ്ടാവും. ഇനിയും നിങ്ങൾ കളിക്കുകയാണെങ്കിൽ സമീപകാലമാകെയും നിങ്ങളുടെ അടികളിലെങ്കിലും മാന്തി അറബിക്കടലിലേക്ക് യാതൊരു സംശയവും വേണ്ട. ഇൻഷാല്ല നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം. പോട്ടെ, അല്ല ഞങ്ങൾ പ്രസിദ്ധീകരിക്കൂല, നിങ്ങൾ പറഞ്ഞില്ല. അത് പ്രസിദ്ധീകരിക്കേണ്ട ഘട്ടം വരുമ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഇനി എന്നായിക്കാ കേട്ടോ, അന്നാലോചിച്ചു നോക്കി. എല്ലാ പിടുത്തവും വിട്ടു, ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പോവാ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ഷെഹറ മുബാറക്ക് മസ്ജിദിന് തറക്കല്ലിടുന്നു എന്ന് പറഞ്ഞ് നടത്തിയതായ ആ കട്ടകളിയിൽ, കട്ടകളിയാ നടന്നത്. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിൽ ആ ഒന്നിട്ട് ഒടുക്കി ഒന്ന് മ്യൂട്ട് അടിച്ചിട്ട് ഇത് ടൈം നോക്കിയച്ച ബാക്കി പിന്നെ അല്ലേ. ഇത് കഴിഞ്ഞോട്ടല്ലേ, ഇത് കഴിയട്ടെന്നിട്ട് ഞാൻ ഇൻഷാ അള്ളാ കട്ടകളി. നിങ്ങളെ പേര് അവിടെ എഴുതും, എന്നിട്ട് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ദുആ കിട്ടും. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്കും റസൂലുള്ളാഹിന്റെ ഷഹദ മുബാറക്ക് തരണമെന്ന് കേണ പേടിച്ചപ്പോൾ എനിക്ക് തന്ന ആൾ അവർക്കും കൊടുത്തു, എനിക്ക് തന്ന ആൾ അവർക്കും കൊടുത്തു. എന്നാൽ ഇയാളെ വേറെ ശിങ്കിടിണ്ട്. ഇപ്പൊ എല്ലാരും കേറിപ്പോയി. പണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിന്റെ നീളം നോക്കാൻ വേണ്ടി പോയതായിരുന്നു പേരോട് മൗലവി. ഇപ്പൊ മൂപ്പനെയും കാണുന്നില്ല. മൂപ്പൻ അവിടെ പോയിട്ട് കണ്ടുകെട്ട് മുടിണ്ട് എന്ന് മനസ്സിലായപ്പോ അയാളും ആ കളി അങ്ങോട്ട് നിർത്തിയതാണ്. ഇരിക്കട്ടെ, അതിനെ സംബന്ധിച്ചൊന്നും പോലും മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല. മെനിയാന്ന് ഇന്ത്യ വിഷനിലൊരു ന്യൂസ് പുറത്തിട്ടു, ആ ന്യൂസിൽ രണ്ട് കെട്ട് ഉള്ളതായ വീഡിയോയും അവർ ഔട്ട് ചെയ്തു. ഇപ്പൊ അതിനെ സംബന്ധിച്ചുകൊണ്ട് ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ നൽകിയതായ അഭിമുഖത്തിൽ ഒരു ചങ്ങായി മനമെന്ന ഈ അബ്ദി എന്നോട്ടേപ്പിന്റെ മോനാണ് അയാള്. അയാൾ എഴുതിയ ലേഖനം അതിൽ പറയുന്നുണ്ട് രണ്ട് കെട്ട് മുടി അഹമ്മദിന്റെ കയ്യിലുണ്ട് എന്ന്. ആ ഭാഗം കണ്ടപ്പോൾ പിന്നെ അയാളും പോയി, എല്ലാരും ഇങ്ങനെ ഔട്ടാകാണ്. നോക്കി ഈ പറയുന്ന നൗഷാദ് കർത്ത, നൗഷാദ് പറയുന്നു
കോഴിക്കോട് ഇസ്ലാമിക് സെന്ററിൽ വെക്കാനെ ഞാൻ വിളിക്കപ്പെട്ടു. വെണ്ണതാവ് പറഞ്ഞു ദാരൽഹുദ എന്ന സ്ഥാപനമുണ്ട്, അവിടുത്തെ ഫോട്ടോ കാണിച്ചു കൊടുത്ത്, അവിടുത്തെ കുട്ടികളെ ഫോട്ടോ കാണിച്ചു കൊടുത്ത്, ഇവിടെ തൊട്ട് കാണിച്ചു കൊടുത്ത് ഇവിടങ്ങളെ കുബുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്താ ചങ്ങായിമാരെ നോണ പറയാൻ ഒരു കഴിവ്, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഓർക്കുക, സമയത്ത് ഒരു സത്യം വിളിച്ചു പറയുന്നുണ്ട്, തൊട്ടപ്പുറത്തുള്ള സ്ഥലം അവിടെ പ്രത്യേക സിഗ്നലുകൾ ഓടിക്കൊണ്ടിരിക്കുകയാളവ് പറയുന്ന കുടുംബ, തെറ്റിനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന കുടുംബ എന്ന് ഖുർആൻ പറഞ്ഞത് വെറുതെയല്ല. നിങ്ങളെ കാത്തിരിക്കുന്നത് മനസ്സിലാക്കാൻ തെറ്റിദ്ധരിച്ചതായ ആളുകൾക്ക് മുമ്പിലേക്ക് വസ്തുവാക്കിക്കുകയാണ് നമ്മളിന്നത്. ആർക്കെങ്കിലും വേദന ഉണ്ടെങ്കിലും ശ്രമിക്കുക, ആരെയും വേദനപ്പെടുത്താനല്ല, ആരെയും വിഷമിപ്പിക്കാനല്ല. അല്ലാഹുവിന്റെ ഹബീബിന്റെ പേര് ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞു പരത്തുന്നത് പാവപ്പെട്ട അനുയായി തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരതാ എഴുതി വിടുകയാണ്. ഇയാളിനെ വിശ്വസി ആ അസർ നബിയുടേതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ ആദരിക്കുകയും അതിൽ നിന്ന് വർക്കത്തെടുക്കുകയും ചെയ്തവരുടെ വിധി എന്താണ്? ആ കേശം റസൂലുള്ളാഹിന്റേതാണ് എന്ന് പറഞ്ഞവർക്ക് നരക ഉറപ്പായി. എന്നാൽ എ പി പറഞ്ഞ് കേട്ടിട്ട് വിശ്വസിച്ച ഞങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ എന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. ഇതവരുടെ സിറാജിൽ എഴുതിവിട്ട ലേഖനങ്ങൾ സമാഹരിച്ചുകൊണ്ട് അവര് പുസ്തകമാക്കി വെച്ചതാ. നടക്കോ? നടക്കോ? ഇതിപ്പോ എന്താ? ഞാനത് ഞാനിന്റെ വക ഒന്നും കൂട്ടിയാലും മുഹമ്മദ് എന്ന് പറഞ്ഞു മുമ്പിലേക്ക് സനദിന് വേണ്ടി സമർപ്പുടി ലഭിക്കണമെന്ന് പറഞ്ഞ് സാക്ഷാറിന്റെ പേരോടുകൂടി സമർച്ചത എഴുത്താണ് തുറന്നു പറഞ്ഞല്ലോ. അഹമ്മദ് പറയുന്ന മുടി ഞങ്ങളുടെ പിതാവിന്റെ കാലഘട്ടത്തിൽ ഉള്ളതല്ല. ഞങ്ങളുടെ പിതാവിന്റെ കയ്യിൽ അങ്ങനെ മുടിയുണ്ടായിരുന്നെങ്കിൽ മക്കളായി ഞങ്ങളെങ്കിലും അത് കേൾക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി കെട്ടുകണക്കിന് അവിടെ ഉണ്ടായിട്ടും മുഹമ്മദ് ഹസ്രജി മരിച്ചപ്പോ അനന്തര സ്വത്തായിട്ട് റോഹരി ചെയ്ത് കൊടുത്തില്ല. ആയിരക്കണക്കിനില്ലേ ഓരിച്ചൊടുക്കൂലേ? ഹസ്രജിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് മറ്റു സഹോദരന്മാർക്ക് കിട്ടൂലേ? ബീബിന് അങ്ങനെ വിശ്വസിക്കുന്ന കുടുംബമാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞതല്ലേ? എന്ത് മറ്റൊരാളുടെ കയ്യിലേക്ക് ഇത് പോവാതെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇവർ ഒഴിവാക്കിയോ? ഞങ്ങളുടെ ഉപ്പ ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു മുടിയുള്ളതായിട്ട് പറയുന്നത് മക്കളായ ഞങ്ങളെ കേട്ടിട്ടില്ല. പറഞ്ഞിട്ട് പറഞ്ഞിയാ പിന്നെ അവര് പറയുന്നത് അഹമ്മദിന്റെ അടുക്കല് വരുന്നില്ല, അഹമ്മദിന്റെ അടുക്കല് വരുന്നില്ല. കൂട്ടരെ, ഒരു കള്ള തട്ടിപ്പ് നടത്തുന്ന ആളോട് ചോദിച്ചാൽ അയാൾ തട്ടിപ്പ് തന്നെ പറയൂ. അയാൾ അയാളുടെ വാദം സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് പച്ചപ്പുള്ള് പറയും. എന്നാൽ അയാളെ അറിയുന്ന ആളുകളുടെ അടുക്കൽ പോയിട്ട് അന്വേഷിക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചു കണ്ടിട്ട് ബോംബെ കുപ്രസിദ്ധനായ കട്ടവടക്കാരനാണ് പറഞ്ഞതായ ഡോക്ടർ അഹമ്മദ് ഖദ്റജ് പിടി സംഘടിപ്പിച്ചത്. അത് ഹബീബിന്റെ മുടിയല്ല, അത് റസൂലിന്റെ മുടിയല്ല. സാക്ഷാൽ തട്ടിപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുപോയ മുടി തന്നെയാണ് അത്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് എന്തിനാ മടി? പച്ചപ്പുള്ള പറയാൻ ഒരു മടിയില്ലല്ലോ. നോക്കി കഴിഞ്ഞ ഇലക്ഷനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉണ പറയുന്നതിൽ ഒരു സിമ്പിൾ കൂടി കാണിച്ചതാണ്. ലോക്സഭ നിയമസഭാ ഇലക്ഷനിൽ 24 സീറ്റിലും മുസ്ലിം ലീഗ് മത്സരിച്ചു, 20 മുസ്ലിം ലീഗ് വിജയിച്ചു. 20 വിജയിച്ചത് ഞങ്ങളെ വോട്ടോടാ. നോക്കി അയാൾ ഉപ്പില്ലാണ്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. 24 സീറ്റിൽ മത്സരിച്ചു, 20 ലീഗ് വിജയിച്ചു. എത്രയിടത്ത് കാന്തപുരത്തിന്റെ ശക്തിയാൽ ലീഗ് ജയിച്ചു? ഞങ്ങളുടെ ശക്തിയാൽ തന്നെയാണ് ലീഗ് ജയിച്ച എല്ലാ മണ്ഡലങ്ങളും. ഞങ്ങളെ ശക്തി ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റ് അവർക്ക് കിട്ടുമായിരുന്നു. അല്ല, പരസ്യമായി ഞങ്ങളതിനെ എതിർത്തിരുന്നുവെങ്കിൽ 2 അല്ലെങ്കിൽ 3 സീറ്റിൽ കവിഞ്ഞ് അവർക്ക് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ആകെ 2 സീറ്റിൽ ജയിക്കും, 2-3 സീറ്റിൽ ജയിക്കും എന്ന് പറയുമ്പോൾ യു ഡി എഫ് അധികാരത്തിൽ പോലും വരില്ലായിരുന്നു. വരില്ലായിരുന്നു, ഉറപ്പ്. ഞാൻ ഈ പറയുന്നത് ലീഗുകാരും കേൾക്കുമല്ലോ. കേൾക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്? അവരെ മണ്ണിൽ നിർത്തി ഇരുത്തിക്കൊണ്ടും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാം. കേരളത്തിലെ ഭരണമാറ്റത്തെ ഇത്തവണ നിശ്ചയിച്ചത് കാന്തപുരമാണ്. ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഇവിടെ ഭരണം മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു സംശയവും അതിലില്ല. എങ്ങനെയുണ്ട്? എന്നാൽ ഇയാൾ ഇലക്ഷന് മുമ്പെന്ന് പറയാം.
നബി ഇലക്ഷന്റെ മുമ്പെന്ന് പറയണ്ടേ, അത് പറയൂല. അമ്മുള്ളൂർക്കെന്ന് പൊളിറ്റിക്സ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ടു മുമ്പും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയ മുള്ളൂർക്കര സഖാഫി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ സ്റ്റേജിമ കൂടി നരങ്ങിയതായി ഞാൻ സി പി എമ്മിന് വോട്ട് പിടിക്കാൻ വേണ്ടി. ആ ഇലക്ഷനിലാണ് മുസ്ലിം ലീഗ് 24 സീറ്റുകൾ മത്സരിച്ചിട്ട് 20 വിജയിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ സഖാഫിയുടെ പ്രസംഗം സി പി എമ്മിന്റെ ഒരു പരിപാടി. അതോടുകൂടെ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, മുസ്ലിം സമുദായത്തിന്റെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബോധം അങ്ങനെയാണ്. കാരണം ഒരു മുസ്ലിയാരൊക്കെ പെൻഷൻ വാങ്ങിച്ച് കഴിഞ്ഞാൽ പിന്നെ അനുവാദിച്ചു ചെയ്യത്തല്ലാതെ ഓടിക്കും, അത് സഹിക്കൂല. ഈ കരിയർ വളർത്തുന്ന ബഹുമാനപ്പെട്ട മന്ത്രി രാഷ്ട്രീയം പറയുന്നില്ല എന്ന് പറയുന്നത്, പക്ഷെ എങ്ങനെ പറയാതിരിക്കുന്നു, എങ്ങനെ പറയാതിരിക്കും സുഹൃത്തേ? ഇത് കാര്യത്തിന്റെ ഗൗരവതാണ്. ആദ്യം പറഞ്ഞപ്പോ പരിശോധന പറഞ്ഞു, രണ്ടാമത് മുസ്ലിയാക്കന്മാരോടൊക്കെ പറഞ്ഞ് അടുത്തു പോകരുത്, മാർക്സ്റ്റേര് തന്നെ പെൻഷനാണ് പറഞ്ഞു. ഇപ്പോ എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ കാര്യം നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പറയാൻ, മുസ്ലിം സമുദായത്തിന്റെ കേരളത്തിലല്ല ഇന്ത്യയിലെ മൊത്തം പുരോഗതിയുടെയും അടിസ്ഥാനപരമായ ഘടകം നിർവഹിച്ചത് സി പി ഐ എം ആണ്, ഇടതുപക്ഷകാരനല്ല. അപ്പോ മതി, ഇങ്ങനെ സി പി എമ്മിന്റെ സ്റ്റേജിൽ കൂടെ സഖാഫിമാരിങ്ങനെ നിരങ്ങാൻ മനുഷ്യ ചങ്ങളുടെ പുറത്തുനിന്ന് വെച്ചിട്ട് സ്റ്റേജായ സ്റ്റേജ് മുഴുവനും ഇങ്ങനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടൊക്കെ പൊളിറ്റിക്സിൽ തന്നെ അല്ലേ ഫോട്ടോസ് ഉണ്ടാവുന്നത്. അല്ലേ പിന്നെ കാണുമ്പോ കാണിച്ചു. അപ്പോ ആ ഇത് അതിനൊന്നും മറ്റൊന്നും രാങ്ങാട്ടുണ്ട്. കഴിഞ്ഞ ലോകസഭാ ഇലക്ഷനിൽ ഇവിടെ പെരുവരിപ്പണിന്റെ അടുത്തത് ഇവർക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നല്ലോ നമ്മളെ പൊന്നാനി, എവിടെ പോയി? സ്റ്റേജിൽ വന്ന് അയ്യാ 500 റുപ്യ എടുത്തിട്ടും കണ്ട് നീ പോയിക്ക പാർലമെന്റിലേക്ക് എന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റ് പറഞ്ഞു വെച്ചോ, എങ്ങോട്ടാ പോയതെന്ന് പിന്നെ കണ്ടില്ല. ദിക്റും സലാത്തും ദുആയും തസ്ബീഹും ഒക്കെ നടത്തിയിട്ട് ആ ചൂണ്ടുവിരട് കൊണ്ട് നിങ്ങൾക്ക് വിധി നിർണയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. സിറാജിന്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രഭാഷകന്മാരുടെ ഒക്കെ സാധനം ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എന്റെ വിഷയം വൈമാറി പോകുമെന്ന് ഭയപ്പെടുന്നു, ഞാൻ തിരിച്ചു വരാം. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നിങ്ങൾ കടന്നു ചെന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ അബ്ദുള്ള സയ്യിദിനെതിരെ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതാവായ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഉപരി പറയുന്ന ചെറിയൊരു പ്രശ്നം യുദ്ധത്തിന്റെ സമയത്തുണ്ടായിരുന്ന അഖിലോ ഈ ഗ്രീ ശൈലിയിൽ ഞാൻ രണ്ടാഴ്ച മുമ്പ് വന്നപ്പോ ഗ്രീ ശൈലിയിൽ ഞാൻ ഈ കഥ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ അവരാരും പോയില്ലല്ലോ, അബ്ദുള്ള സയ്യിദ് ജയിച്ചു, സന്തോഷം. ഞാൻ ശ്രീശേരിയിലെ മുന്നോട്ടത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ നടന്നു പോകുന്ന ഒരു സേലൊട്ടി ഒന്ന് കൈവന്ന് മെഗാനിസം പറഞ്ഞാൽ തന്നെ ഞാൻ ലക്ഷദ്വീപിലാളാണ്. ഇന്ന് ഞാൻ അങ്ങനെ പറയുന്നത് ലക്ഷദ്വീപിൽ ഈ തവണ കിട്ടണിക്കുവേണ്ടി വന്നിരുന്നു പലരും. ഞാൻ അന്വേഷിച്ചു, ജനങ്ങൾക്ക് നിന്ന് പോകുന്ന പണികളും ഞാൻ ചോദിച്ചു. ലക്ഷദ്വീപിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരെ 6 ദിവസം താമസിച്ച് പ്രവർത്തിക്കാൻ ഇവിടെ നിന്ന് പോയ ആളുകളിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സംഘടനയിൽ മുന്നൂറ്റര മുഹമ്മദ് അലി സഖാഫി അയാൾ പോയി ലക്ഷദ്വീപിൽ എല്ലാ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സമർത്ഥനയിൽ നിൽക്കണം. ലക്ഷദ്വീപിലും മാറ്റിപ്പാണെന്ന് ഉള്ളൂർക്കര സഖാഫി അവിടെ പോയി പ്രസംഗിച്ചു. മുമ്പ് അയാൾ പറഞ്ഞു നമുക്ക് ഓർമ്മണ്ട് ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു, പക്ഷേ ഇറാനിയുടെ യാഗ നടപ്പ് ഞാൻ അറിയിപ്പ് മാറിയിരുന്നു.
ഞാനായി പോയപ്പോ അക്രമക്കൃത്യമായ ഒരു പ്രതീതി കിട്ടിയിരുന്നു. അത് പറയുന്നതിനും തുണിക്കട്ടി കുറച്ചൊന്നും പോരാ, ആ തുണിക്കട്ടി പരിശോധിക്കാൻ സാധാരണ സൂചിയും പോരാ, ചാക്കു മിന്നുന്ന തുണി വേണം. ചാക്കു ഇവരകപ്പെട്ടിരിക്കുന്ന പ്രശ്നം ചില്ലറും ഇവരുടെ കയ്യിലുള്ള മുട്ടി ചരിത്രപരമായ പിൻബലം ഉള്ള ഇടത്തു നിന്നുകൊണ്ട് കിട്ടിയതല്ല. ആ ഭാഗത്ത് നമ്മളെ നൂറുക്കാര സക്കാപ്പ് പെണ്ണിന്റെ കയ്യും പിടിച്ചും കണ്ട് മനസ്സിലങ്ങനെ അമസാക്കാണ് തട്ടിപ്പുറത്തുന്നത്. ആ കണ്ടോളൂ ഇവരുടെ ഇവരാണ് ഇവിടെ സംശയമായിട്ട് പ്രചരിപ്പിക്കാൻ നടക്കുന്നത്. ഇരിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരികേശമാണ് ഇവരുടെ കയ്യിലുള്ളത് എന്ന് തെളിയിക്കാൻ സനത് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാ സനത് ഏടാന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ അങ്ങനെ കാണിച്ചിരുന്നു പറഞ്ഞു. അവസാന ഗദ്യതനല്ലാണ്ട് ഒഴിഞ്ഞു മാറി ലോകത്തിലുള്ളതായ ആ താറുകളെ മുഴുവനും നിഷേധിക്കുന്ന തലങ്ങളിലേക്ക് എത്തുകയാണ്. ഇവരിപ്പോ വില്ലോനിൽ എത്തിയിട്ടേയുള്ള മുടിക്ക് സനതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുന്നു. വില്ലോനിൽ എത്തിയിട്ടേയുള്ള മുടിയെക്കുറിച്ചു 1964 ആഗസ്റ്റ് മാസം 17 പുറത്തിറങ്ങിയ സുന്നി ടൈംസിൽ വളരെ വ്യക്തമായി കൊണ്ട് പ്രതിപാദിച്ചു. വെല്ലൂരിലെ അബുൽഹസന മുത്തബദ്ദീൻ സയ്യിദ് മുഹമ്മദ് ബാഖിർ ഖാദരി എന്നിവരുടെ കൈവശമുള്ള പുണ്യമുടി കഴിഞ്ഞ വർഷം 1383 റബീഉൽ അവ്വൽ 12 പൊതുകാഴ്ച കൊടുത്തപ്പോൾ ഈ ലേഖകനെ കാണാൻ സാധിച്ചു. അങ്ങനെ ഹദീസിന്റെ സ്വഭാവങ്ങൾ വിശദീകരിക്കുന്നുണ്ടോ? അത് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നതായ അവസ്ഥയെ സംബന്ധിച്ചുകൊണ്ട് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ഇപ്പോൾ സൂക്ഷിക്കുന്ന ആള് വരെ പ്രസ്തുത കേശം വന്നു ചേർന്നവരുടെ സനദും ബ്രാക്കറ്റിൽ പരമ്പര ഇവരുടെ വശം സൂക്ഷിച്ചു വരുന്നുണ്ട്. മുടിയുള്ള കേന്ദ്രത്തിൽ വെല്ലൂർ ബിഎസ്ഇയിൽ അങ്ങനെ കേശം സൂക്ഷിച്ചതായ സ്ഥലത്ത് അതിന്റെ പരമ്പര സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് സുന്നി 17 ബഹുമാനപ്പെട്ട ശേഖന കൂട്ടനാട് ഉസ്താദാണ് അന്ന് നമ്മുടെ ഈ പറഞ്ഞതായ സുന്നി ടൈംസിന്റെ ചീഫ് എഡിറ്റർ. അതിന്റെ ശേഷം പിന്നെ അമാനപ്പെട്ട ഓയൻ ഗവസ്ലിയാറായിട്ടുണ്ട്. അതിന്റെ ശേഷം പിന്നെ ബഹുമാനപ്പെട്ട ശേഖന ശംസുൽ ഉലമ ഈ പറഞ്ഞതായ പത്രത്തിന്റെ ചീഫ് എഡിറ്റർ സ്ഥാനം പത്രാധിപ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അക്കാലഘട്ടത്തിൽ വളരെ വ്യക്തമായി കൊണ്ട് സമ്മതിച്ചതാണ് അതിന്റെ പരമ്പര അവിടെ സൂക്ഷിക്കപ്പെട്ടത്. മുടി സൂക്ഷിക്കുന്നതായ കേന്ദ്രത്തിൽ അതിന്റെ സ്ഥലമുണ്ട്. എന്നിട്ടിപ്പോ പാവപ്പെട്ട മുസ്ലിമിന്റെ മുമ്പിലേക്ക് വല്ലൂര് ടിഫിയിലെ മുടിക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞ് അവന് കേശം സൂക്ഷിച്ചതായ രേഖയുള്ള സാധനത്തിന് രേഖ ഇല്ലാതെയാക്കി ഞങ്ങളുടെ കയ്യിലുള്ള ആളുകളെ വളർത്തുവാനുള്ള പേടി വെച്ചെടുക്കുകയാണ്. ഇത് ചില്ലറ കാര്യമല്ല, വളരെ ഗൗരവതരമായതാണ്. അതുകൊണ്ട് തന്നെയാണ് പേരോട് മൗലവിയൊക്കെ അത് പറഞ്ഞ് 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 വെല്ലുവരെ മുടിയെ കുറിച്ചുകൊണ്ട് നിങ്ങൾ സംശയം ഉണ്ടാക്കരുത് എന്ന് വരെ പറഞ്ഞ കിട്ടരുത്. ഇൻഷാല്ലാഹ് നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞാൻ സമയത്തെ ഭയപ്പെടുന്നു. നിങ്ങളുടെ കയ്യിലുള്ളതായ മുടിക്ക് അതീവിന്റേതാണെന്ന് തെളിയിക്കാനുള്ള രേഖയില്ല, സനദില്ല, ചരിത്രപരമായ പിൻബലവും ഇല്ല. അതാരെ കയ്യിൽ നിന്ന് കിട്ടി? ഇഖ്ബാലിന്റെ കയ്യിൽ നിന്ന്. ഇഖ്ബാലിനോട് നിന്ന് കിട്ടി, തന്റെ പിതാമഹനായ നേരത്തെ സൂചിപ്പിച്ചതായ ജലാലുദ്ദീൻ ഉസ്മാനിൽ നിന്ന്. ജലാലുദ്ദീൻ ഉസ്മാനോട് നിന്ന് കിട്ടി, നിങ്ങൾ സനദ് തരല്ല എന്നാണ് ഞങ്ങളുടെ ട്രസ്റ്റിന്റെ തീരുമാനം. ഇഖ്ബാൽ ജാലിയാ വാല ഞങ്ങളോട് തന്നെ പറഞ്ഞതാണ്. ഉസ്താദ് അമീർ ഫൈസിയോടും സംഘത്തോടും പറഞ്ഞ മറുപടിയും അത് തന്നെ. അതിന് രേഖയില്ല കൂട്ടരെ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ സനദില്ല. പിന്നെയോ അഹമ്മദിന്റെ മുടി കിട്ടിയത് തന്റെ ഉപ്പയുടെ രൂപത്തിലാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഉപ്പയുടെ കയ്യിൽ നിന്നല്ല, ഈ പറഞ്ഞതായ ഇഖ്ബാലിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഡോക്ടർ അഹമ്മദ് ഖസ്റജി മുടി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ്. എന്നാൽ ഈ പറഞ്ഞതായ മുഹമ്മദ് ഖസ്റജിയുടെ കൈവശമുണ്ട് എന്നാണല്ലോ പറയുന്നത്. യുഎഇയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കിതാബുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്ര പിൻബലത്തിൽ മുഹമ്മദ് ഖസ്റജിയുടെ കയ്യിലോ മുഹമ്മദ് ഖസ്റജിയുടെ കയ്യിലോ ഹസൻ ഖസ്റജിയുടെ കയ്യിലോ ഈ പറഞ്ഞ 2007 മുമ്പ് അന്നാണ് ഇയാൾ ജാലിയാവാല അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിന്റെ മുമ്പ് ഒരു കേശം അദ്ദേഹത്തിന്റേതാണെന്ന് പറയിച്ചുകൊണ്ട് തെളിയിക്കാൻ സാധിക്കും. അതാ പറഞ്ഞത് ചരിത്രപരമായ പിൻബലം ഇല്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവിടെയാണ് ബഹുമാനപ്പെട്ട മുൻഗാമികളായ ആളുകൾ കാണിച്ചതായ തെളിവുകളിലേക്ക് പോകേണ്ടത്. ഇത് നോക്കിയോളി, ഇത് കാന്തപുരത്തിന്റെ മർക്കസിൽ നിന്ന് പുറത്തിറങ്ങുന്ന കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകമാണ്.
കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകം ഇന്ന് അവതാരിക കാന്തപുരം എത്തിയ അബൂബക്കർ മുസ്ലിം. അദ്ദേഹം അവതാരിക എഴുതിയ പുസ്തകത്തിൽ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണെങ്കിൽ നബിയുടെ വിശുദ്ധ ശരീരത്തിന്റെ ഭാഗമായ തിരുകേശത്തിന് നിരവധി സവിശേഷതകളുണ്ട്. അബ്ബിയാക്കളുടെ ശരീരം നിഹമല ലോകങ്ങളിൽ അഗ്നിക്രിയാവുകയില്ല. തിരുനബിയുടെ ശരീരം പ്രകാശമായതിനാൽ അതിന്റെ ഒരു ഭാഗത്ത് മാത്രം പ്രകാശം പതിയുന്ന കാരണത്താൽ മറുഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന നിയൽ എന്ന ഇരുട്ട് ഉണ്ടാവുകയില്ല. അപ്രകാരം തന്നെ തിരു ശരീരത്തിൽ ഈച്ച, ഉറുമ്പ്, പേൻ തുടങ്ങിയ ജീവികൾ കയറുകയില്ല. അപ്രകാരം തന്നെ തിരുമത്തിക്കിരയാവുകയോ അതിൽ നിയൽ. എന്നിട്ട് ഇയാളോട് കത്തിക്കാൻ പറയുമ്പോ അയാൾ പറയുന്നു, നോക്കി കത്തിക്കൂ, കത്തിച്ച കത്തും പണിപ്പിച്ച് ഞങ്ങൾ കത്തിക്കാനില്ല. ആ മൂന്ന് ഇന്നത്തെ ഡേറ്റ് ഇന്നത്തെ ഫോട്ടോ കത്തിക്കാൻ കത്തിച്ചാൽ കത്തുകയില്ലെന്നത് തീർച്ച, പക്ഷെ അത് കത്തിച്ചു നോക്കാൻ പാടില്ലെന്നാണ് ഞങ്ങൾ മതത്തിൽ വിശ്വസിച്ചിട്ടുള്ളത്. കത്തിച്ചു നോക്കാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ കത്തിച്ചു നോക്കി പരിശോധിക്കണമെന്ന് ഇസ്ലാം കൽപ്പിച്ചതുമല്ല. പ്രവാചകന്റെ കാലത്തും അതിനു ശേഷവും അത് കത്തിച്ചു നോക്കിയല്ല, വിശ്വസ്തരായ ആളുകളിലൂടെ ലഭിച്ചു എന്നതാണ് അതിന്റെ രേഖ. അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൊള്ളാണിത്. ഹബീബിന്റെ കാലത്തിന്റെ ശേഷം ഇങ്ങനെ സംശയമുണ്ടായപ്പോ കത്തിച്ച് നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിൽ, മൗലവീ നിങ്ങൾ അവതാരിക എഴുതിയ പുസ്തകത്തിന്റെ 32-ാമത്തെ പേജ് എടുക്കൂ, എന്നിട്ടൊന്ന് വായിച്ചു നോക്കൂ. മദീനയിലെ അമീറായിരുന്ന സയ്യിദ് ഹസനുൽ മലീഹ് റളിയല്ലാഹു അൻഹു ദമസ്കസിലെ ഭരണാധികാരിയായിരുന്ന ബഹ്ദൂറിനെ സന്ദർശിച്ച അവസരത്തിൽ സയ്യിദ് ഹസൻ അദ്ദേഹത്തിന് നൽകിയ സമ്മാനം 14 തിരുദേശങ്ങളായിരുന്നു. ബഹ്ദൂറാഹമായ ആദരവോടെ അത് സ്വീകരിച്ച് സൂക്ഷിച്ചെങ്കിലും പിന്നീട് ചിലർ സംശയം പ്രകടിപ്പിച്ചു, ഇതെങ്ങനെ തിരുദേശമാകും, അദ്ദേഹത്തിലെ കുടുംബത്തിലെ ആരുടേതെങ്കിലും ആയിരിക്കും. ഈ വിവരം അറിഞ്ഞ് സയ്യിദ് ഹസൻ ബഹ്ദൂറിനെ സമീപിച്ചു, താൻ നൽകിയ സമ്മാനം തിരികെ ആവശ്യപ്പെട്ടു. സമ്മാനം തിരികെ നൽകിയപ്പോ തീ കത്തിക്കുന്ന ഒരു ഉരക്കല്ല് കൂടി ആവശ്യപ്പെട്ടു. ഉരക്കല്ലിനെ ഹാജരാക്കി, തിരുകേശങ്ങൾ ഉരക്കല്ലിൽ വെച്ച് അത്യക്കിരയാക്കി. അത്ഭുതം, ഒരു തിരുവേഷം പോലും കത്തിയില്ല. ബഹ്ദൂർ പൊട്ടിക്കരഞ്ഞു വേദം പ്രകടിപ്പിച്ചു, മാപ്പപേക്ഷിച്ചു. ഞങ്ങളുടെ ചെയ്തിയുടെ പേരിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഞങ്ങളിൽ രക്ഷിക്കുന്നു. പിന്നീട് അമിതമായി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിച്ചു. കുതിരപ്പുറത്ത് കയറിയപ്പോ അദ്ദേഹത്തിന്റെ കാൽ പിടിച്ച് ചുംബിക്കുക വരെ ചെയ്തു. ബഹുമാനപ്പെട്ട ഇമാം ദഹബിയുടെ താരീഖുൽ ഇസ്ലാമിന്റെ 27-ാമത്തെ പേജിൽ 470-ാമത്തെ പേജിൽ 27-ാം വാണിത്തിൽ 407-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി കൊണ്ടിത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണ് മുസ്ലിമേ ലോക ചരിത്രത്തിന്റെ പിൻബലത്തിൽ വളരെ വ്യക്തമായി കൊണ്ടിങ്ങ പരാമർശിച്ചതായ ഒരു സത്യത്തെ ഇങ്ങനെ നിരാകരിക്കുന്നത്? ഇത് കാന്തപുരത്തിൽ കാന്തപുരം പ്രിന്ററും പബ്ലിഷറുമായ സുന്നി വൈസ ഇതിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഹസ്രത്തുമാർ മസ്ജിദിലുള്ള കേസത്തെ സംബന്ധിച്ചുകൊണ്ട് സംശയമുണ്ടായപ്പോ അത് കത്തിച്ചു നോക്കി ആര്? ഔറംഗസീബ് ചക്രവർത്തി. ഔറംഗസീബ് ചില്ലറക്കാരനല്ലോ. ഇന്ത്യൻ ഭരണഘടന രണ്ട് മതത്തിന്റെ പ്രാമുഖ്യം നൽകുന്നുണ്ട്, ഒന്ന് ഷാഫിയാണ്, രണ്ട് ഹനഫിയാണ്. ഷാഫി മതേപകാരനാണെങ്കിൽ അത് മിൻഹാജസ്ഥാനത്തിലും ഇമാം നവവിയുടെ മിൻഹാജസ്ഥാനത്തിലും, ഹനഫി മതേപകാരനാണെങ്കിൽ അത് ഈ പറഞ്ഞതായ ഫതാവ ആലങ്കേരി അടിസ്ഥാനത്തിലും നിയമം നടപ്പിലാക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഔറംഗസീബിന്റെ ഈ പറഞ്ഞ സംഭവം ഈ പുണ്യകേശം കൊട്ടാരത്തിലെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിശോധനക്ക് വെച്ചു. പണ്ഡിതന്മാർ പുണ്യകേശത്തിന്റെ യാഥാർത്ഥ്യം സ്ഥിരീകരിച്ചു. എങ്കിലും ഔറംഗസീബ് മറ്റ് പരിശോധനകളിൽ ഏർപ്പെട്ടു. റസൂലിന്റെ പുണ്യകേശം അദ്ദേഹം സൂര്യപ്രകാശത്തിന് അഭിമുഖമായി വെച്ചു.
മറ്റു വസ്തുക്കൾക്കുണ്ടാകുന്നത് പോലുള്ള നീയൽ ഇതിന് ദൃശ്യമായില്ല. ഔറംഗസേബ് ചക്രവർത്തി ചെയ്തത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? പിന്നീട് അദ്ദേഹം പുണ്യകേശം തീയിൽ കാണിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, തീ അതിനെ സ്പർശിക്കുക പോലും ചെയ്തില്ല. പിന്നീട് മധുരം പുരട്ടി ഒരു കടലാസിൽ വെച്ചു. ഒരു ചെറു കീടം പോലും അതിന് അവിടുത്തേക്ക് വന്നില്ല. ഇതിൽ ലാസ്യവതിമാനായ ഔറംഗസേബ് അത് അജ്മീർ ശരീഫിൽ സൂക്ഷിക്കാനും ഉത്തരവിട്ടു. അന്ന് രാത്രി ഔറംഗസേബ് റസൂലുള്ളാഹിയുടെ ദർശനമുണ്ടായി. ഈ പുണ്യകേശം ഹാജാനെ തന്നെ എത്തിക്കാൻ പറഞ്ഞു. ഈ സത്യദർശനത്തിൽ വിശാന്ത ചിത്തനായ ചക്രവർത്തി അതിന്റെ ഉടമയായ ഹാജയെ കൊട്ടാരത്തിന് ഹാജരാക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് വിശദീകരിച്ച് പറയുന്നു. മുഗൾ ഭരണാധികാരി സാധിക്കാൻ അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. പ്രസ്തുത പള്ളിയിലാണ് പുണ്യകേശം സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പള്ളിക്ക് ഹസ്രത്ത് ബാൽ മസ്ജിദ് എന്ന പേര് കിട്ടിയത്. പിന്നീടുണ്ടാക്കിയ പള്ളി എന്നോ ഒരു പറയുന്നുണ്ട്. ഇരിക്കട്ടെ, ഇതാണ് ചരിത്രത്തിന്റെ പിൻബലം. എന്നിട്ട് കൗമനെ വോട്ട് അളക്കിവിടാൻ വേണ്ടി പറയുന്നത് നോക്കൂ. ഇവർ എഴുതി വിടുന്നതായ ആശയങ്ങൾ നോക്കൂ. ഇവർ റൗലാശിനു മാന്തി നോക്കൂ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖബർ അവിടെ ഉണ്ട് എന്നറിയാൻ നിങ്ങൾ റൗലാശിനു മാന്തി നോക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഖബറുമാണ് ജഡം മറ്റ് സാധാരണ ശരീരം പോലെ ജീർണിക്കുകയോ മണ്ണ് തിന്നുകയോ ഇല്ല. എന്നാൽ അതുകൊണ്ട് മാന്തി നോക്കാൻ പാടുന്നോ? അത് അവരുടെ തുറന്നു നോക്കാൻ പാടുന്നോ? ഇല്ല. അതുപോലെ ഇത് കത്തിച്ചു നോക്കാൻ പാടില്ല. ഇതിനെ ഹീനമാക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്നവർ ആയിരിക്കാൻ വിരോധമില്ല, വളരെ നല്ലത്. ഇനി അവർക്ക് എന്താ പറഞ്ഞത്? റൂലാ ഷരീഫിൽ നിന്ന് ഹബീബിന്റെ ഹബീബിന്റെ തിരുശരീരം മാന്തി നോക്കുന്നത് പോലെയുള്ള ഒരു വിഷയമാണോ മുടി? എന്നാൽ ഇവര് പറഞ്ഞു വെച്ച എന്തിനാണെന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം നാളെ മറ്റന്നാളോ ഇവിടെ റൗലാ ഷരീഫിൽ റസൂലുള്ളാഹിന്റെ ശരീരം ഇവിടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ റൗലാ ഷരീഫിലുള്ളത് പോലെ ഹബീബിന്റെ ശരീരം ഞങ്ങളുടെ മർക്കത്തിലുണ്ടെന്ന് പറഞ്ഞ് പുതിയ ഗെയിമിന് ഇവർ തയ്യാറാവും. ആ കണ്ണുള്ളണ്ട, ഇവർ അതിന്റെ അപ്പുറം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ല? നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ റസൂലിന്റെ തിരികെ ശരി ശരീരമുണ്ടെന്ന് പറഞ്ഞ നമ്മൾ മാന്തി വെക്കണമെന്ന് പറയും. എവിടെ? മർക്കസിൽ റസൂലുള്ളാഹിന്റെ ശരീരം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് റൗലാ ഷരീഫിനെ കുറിച്ചല്ല മക്കളെ ചർച്ച, ഹബീബിന്റെ തിരു ശരീരത്തെ കുറിച്ചല്ല ചർച്ച, ഇതിങ്ങനെ കൈമാറ്റം ചെയ്ത് വന്നൊരു സാധനത്തെ കുറിച്ചാണ്. എന്ത് പൊട്ടപ്പോയത്തമാണ് മൗലവി വിളിച്ചു പറയുന്നത്? നിങ്ങൾ എന്ത് ക്രിയാസാണ് ഇതിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് പറ്റിപ്പോയത്? അള്ളാഹു തആല ഒരു മനുഷ്യനെ അധപതിപ്പിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ മംഗത്വം വിളിച്ചു പറയേണ്ടതുണ്ടോ? റസൂലുള്ളാഹിന്റെ ശരീരം മാന്തി നോക്കുന്നത് പോലെയാണ് ഇത് എങ്കിൽ എങ്കിൽ പ്രിയപ്പെട്ടവരെ വരട്ടെ. ഇവർക്ക് മുടി കൊടുത്തതായ അഹമ്മദ് ഖസ്റജിക്ക് മുടിയുടെ കയ്യിൽ സംശയമുണ്ടായി കഴിഞ്ഞാൽ അയാൾ അങ്ങനെ കത്തിച്ച് നോക്കിയിരുന്നു. നമ്മളെ പഴയ സ്വപ്നക്കാരനാണ് പറയുന്നത്, കേട്ടോളീ. സൂചിച്ച പോലീസ് അല്പം ഒന്നോ രണ്ടോ ശതമാണ്. പിന്നീട് അത് തുറക്കുമ്പോൾ അത് മൂന്നും നാലുമായത് ഞാൻ കണ്ടിട്ടുണ്ട്. ജവാഹറിൽ പറയുന്നുണ്ട് അങ്ങനെ സംഭവിക്കുമെന്ന്. അത് മൂന്ന് നാലുമാകുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ എന്നിട്ട് പരിശോധിക്കും, തീ കത്തിച്ചിട്ട് എന്റെ ഒരു മുടിയെടുത്തിട്ട് ഞാൻ കരിച്ച് ഞാൻ തീയിലേക്ക് കാണിക്കും, അത് കരിയും. എന്നിട്ട് പിന്നെ ഈ മൂന്നെണ്ണം ഒന്ന് വെച്ചിട്ട് കൂടുതൽ കണ്ട ഈ ഷാറു ഓരോന്നെടുത്ത് തീയിൽ കാണിക്കും, ഒരു കരിയിലും സംഭവിക്കുന്നില്ല. അപ്പോൾ അത് റസൂലുള്ളാഹിന്റെ ഒരു ഷാറിൽ നിന്നുണ്ടായ മറ്റ് ഷാറുകളാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഞാൻ എത്രയോ പരിശോധിച്ച അനുഭവം എനിക്കുണ്ട്. എങ്കിൽ അങ്ങനെ പരീക്ഷിക്കാൻ തന്നെയാണ് ഞങ്ങളും പറയുന്നത്. എന്തിനാ നിങ്ങൾക്ക് മടി? നിങ്ങൾക്ക് പരീക്ഷിക്കാ. നിങ്ങൾ ഇന്നാളൊന്നും കൂടെ റെഡിയായി വടായി പൊട്ടിച്ച് പോയതായിരുന്നു, കഴിച്ചിലാവൂല. അതാ വരട്ടെ അടുത്ത മൗലവി. അയാൾ പറയുന്നു, ഞങ്ങൾക്ക് സംശയമുണ്ടാകുമ്പോ നേര് നോക്കണം, നിഴല് നോക്കി പരിശോധിക്കണം. കുറച്ച് വെച്ചത് നേര് നോക്കണം. കോടതിക്ക് മുമ്പിൽ സംശയമുണ്ടാകുമ്പോ ഞങ്ങൾ സ്വീകരിക്കാറുള്ള നിലപാട് അതാണ്. മമ്പീതിക്കാരൻ നഹ്സനിയുടെ വാക്കൊന്ന് കേൾക്കൂ. നിങ്ങൾക്കൊരു ടെസ്റ്റ് വേണം. ബഹുമാനപ്പെട്ട കോടതി അവരോട് ചോദിച്ചു, എങ്ങനെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യും? അവര് പറഞ്ഞു, അതിന് നിഴലുണ്ടെങ്കിൽ അത് മുഹമ്മദ് നബിയുടെ മുടിയല്ല. അതിന് നിഴല് വരുന്നുണ്ടോ? അത് മുഹമ്മദ് നബി ആരോ
ഹോമത്തിന് ആ മുടിക്ക് നഴല് വന്നില്ല എന്നാണ് സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എങ്കിൽ ഞങ്ങളും പറയുന്നത് അത് തന്നെയാണ്. ഞങ്ങൾക്ക് കിട്ടിയതായ മുടിക്ക് നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കിട്ടിയതായ അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞങ്ങളും വാങ്ങിയത് എന്ന് കഴിഞ്ഞ 28-ാം തീയതി പരസ്യമായ പ്രദർശനത്തിന് ഞങ്ങൾ വെച്ചു. മേലെ ജനങ്ങൾ പരിശോധിച്ചു, എല്ലാവർക്കും ബോധ്യപ്പെട്ടു. നിങ്ങൾ പറയുന്ന ഇപ്പോൾ ആ മുടിയല്ല ഞങ്ങളെടുത്തത്, വേറെ ഏതെങ്കിലും മുടിയായിരിക്കുമോ എന്നിവരെ നിങ്ങൾ പറഞ്ഞു വെക്കുന്നു. പ്രിയപ്പെട്ട മുസ്ലിം, ആ ഞങ്ങൾ വെച്ചത് ആ മുടിയല്ല വേറെ മുടിയായിരിക്കും എന്നാണ് കാന്തപുരം പറയുന്നത്. എങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള മുടി എങ്ങോട്ടെടുത്തു? ധൈര്യമുണ്ടെങ്കിൽ എടുത്തു. അത് കത്തിച്ചാ കത്തിപ്പോകും. അതിന്റെ മേലുണ്ട് അബീബിന്റെ തിരികരശക്കുന്നുള്ളതായ ഒരു പ്രത്യേകതയും അതിനില്ല. തയ്യാറുണ്ടോ നിങ്ങളുടെ തിരികേശം അബീബിന്റേതാണെന്ന് തെളിയിക്കാൻ ഏതെങ്കിലും ഒരു രേഖ കൊണ്ടുവരാൻ കഴിയുമോ? തനതുണ്ടോ? ചരിത്രത്തിന്റെ പിൻബലമുണ്ടോ? ഇല്ല. കത്തിച്ചു നോക്കി തയ്യാറാണ്, കത്തിച്ചു നോക്കി പരിശോധിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. വേലുണ്ടോ നോക്കാൻ പറ്റുണ്ടോ? ഇല്ല. എന്നാലൊന്ന് തേൻ പുരട്ടി ഈച്ച വന്നിരിക്കുമോ? അതിൽ തേൻ വന്നിരിക്കുമോ? അതിൽ ഉറുമ്പ വന്നിരിക്കുമോ? പരീക്ഷിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാലും മനുസരിക്കുന്ന കുറച്ച് മന്ദബുദ്ധികളായ അനുയായികൾ തന്റെ പിന്നിലുണ്ടെന്ന് കരുത്. ആക്രം മറന്നുകൊണ്ട് കളിക്കേണ്ട മനുഷ്യന്മാരെ, കാരണം നിങ്ങൾക്ക് ഒരു പേജാറില്ല. നമ്മളറിയാം, നോക്കൂ, ഒരു ചങ്ങായി വന്നിട്ട് പറയുന്നത് 50 ആളുകളെ ഒരു അരിഷ്ട കുപ്പിയോണ്ട് മുൾപ്പെടെ നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ അരിഷ്ട കുടിച്ച ആൾക്കാരെ പലതും വിളിച്ചറിയാറുണ്ട്. അരിഷ്ടത്തിന്റെ പേര് മാറുന്നേ ഉള്ളൂ. അയാൾ കണ്ണു നോക്കിയാൽ ചിലപ്പം അമ്മാതെ അരിഷ്ടം കുടിച്ച മാതിരിയുണ്ട്. അല്ലാണ്ട് സ്വഭാവത്തോട് കൂടുതലായിട്ട് പറയാൻ കഴിയൂല. നോക്കുക, നമ്മൾ സംബന്ധിച്ചിടത്തോളം 50 എണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. 50 എണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇവര് വിചാരിച്ചത് ആസിറ്റ് വെറുതാണ്, വെറുതെ പറയുന്നല്ല. 50 എണ്ണത്തിന് ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടിട്ടുണ്ട്. കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ 500 ഒരു അരിഷ്ട കുപ്പിയുടെ തട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവര് വിചാരിച്ചത് ആസിറ്റ് വെള്ളമാണെന്നാണ് വിചാരിച്ചത്. ഇന്നത്തെ 10:30 കൂടി രാത്രി 1 മണിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇടുന്നു. 10:30 കൂടി ശരിക്കുനാന്ന് വിളിച്ചു എനിക്ക് ആവിക്കണ ധാരണ. നമ്മളിപ്പോ രാത്രി ഇറങ്ങിടക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ, വെറുതെ എന്തായാലും നടക്കൂല. ഞാനപ്പോ അതിന് മുൻകരുതൽ എന്നാണ് ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരേ തിരിക്കുക. ഒരരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരേ തിരിക, ആരുടെ ചേരൻ പോലും അങ്ങനെ ഉണ്ടാവില്ല. ഒരു ചെങ്ങന്മാരെ ബടായി കുട്ടിക്ക് ഒന്നും നോക്കണ്ട, ഇടം വലോ മുമ്പിൽ വന്ന് കുത്തിരിക്കുന്ന SSFR ആണെങ്കിലും പിന്നെ മെൻഷന്മാർ കേൾക്കുന്നുള്ള ഒരു ബോധം വേണ്ടേ? മന്ദബുദ്ധികളായ SSFR കേട്ടിട്ട് തിരിയൂല. എന്താക്കാരെ പഠിച്ചോ ഇതായിട്ട് നൽകിയില്ലെങ്കിൽ എന്നിട്ട് ഇങ്ങനെ ഞഞ്ഞാവിഞ്ഞ പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ നടക്ക. ഹസ്രജ് വന്നിരുന്നു, ഹസ്രജ് വന്നിട്ട് എന്താ അടിയറന്ന് പിന്നാണത് ആലോചിക്കുന്നത്. എന്നിട്ട് ഇമ്രാൻ വന്നില്ല, ജാലിയാവാന്റെ മോൻ വന്നില്ല, ഓരോ ചെങ്ങന്മാര് പുട്ടന്മാരെങ്ങനെ കൊണ്ടുപോയാണ്. ഇമ്രാൻ വന്നില്, എന്നിട്ട് ഇപ്പൊ എന്തായി? എന്നിട്ട് മൂപ്പര് സനത് വായിച്ചു, സനത് അയച്ചില്ല. പിന്നെ ഇഞ്ചെന്തിനെ പോയത്? ഇങ്ങനെ മന്ദബുദ്ധികളായ കുറച്ച് ആൾക്കാർ ഒരു പക്ഷെ വിശ്വസിക്കാൻ കിട്ടും, അന്തങ്ങോനെ കിട്ടൂല. ബാക്കി കൂടി കേൾക്കുന്ന ഈ അരിഷ്ട കുപ്പി ഇവരിന്റെ പിന്നാലെ 10 മണ്ണ് ഒന്നിച്ചിട്ട് കൂടിയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ട കുപ്പിയുടെ ഒരൊറ്റ ഏറാണ് കൊടുത്ത് റോട്ടിലെ കടന്നു ചിരി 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 എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞു തടി വെക്കുകയുണ്ടായി. ഈ ചിരി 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 കേട്ടിട്ട് എല്ലാവരും അങ്ങോട്ട് പാഞ്ഞു തടയപ്പെട്ട ആരുമില്ലാണ്. എന്നാലും എല്ലാവരും പാഞ്ഞു തടപ്പി എന്ന് പറഞ്ഞ് ഈ പോയത്തക്കാരൻ തന്നെ ഇപ്പം പറയുന്നുണ്ട് ഞാൻ എല്ലാവരെയും പോയി തല്ലിപ്പിച്ച് SSFR ന്റെ കയ്യിൽ നിന്ന് പണിയതാണല്ലോ തമ്മിൽ തല്ലിപ്പിക്കുക, ഫിത്തിന് ഉണ്ടാക്കാം, അത് ഫസാദ് ഉണ്ടാക്കുക, കച്ചറ ഉണ്ടാക്കാം, അത് SSFR നെ കൊണ്ട് കഴിയും. നിങ്ങൾ വേറെ ടീം ഉണ്ടായാലോ അപ്പുറത്ത് കൊടി കിട്ടുന്നു, അവനോട് പോയി പറഞ്ഞ് നിങ്ങളെ കൊടി മറ്റോട് വലിച്ചിട്ടുണ്ട്. ഇയാൾ പറഞ്ഞ് എല്ലാവരും പാഞ്ഞു തടയപ്പി, ഇയാളെ ചിരി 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 കേട്ടപ്പോഴേ കുപ്പിച്ചില്ലിന്റെ ചേർത്തിട്ട് എല്ലാവരും പാഞ്ഞു തടയത്തിന്നാണ് ഈ ബടായിക്കാരൻ പറയുന്നത്. പിന്നെ ഞാൻ ഓരോ കൊണ്ട് വരെ തല്ലി വിളിച്ചത് ബടായി കുട്ടിക്കുമ്പോള വൈരുദ്ധ്യങ്ങളാണ്. പോട്ടെ, അങ്ങനെ പാഞ്ഞു തടിയെത്തിയിട്ട് പോട്ടെ, ഞാൻ നേരെ വന്ന് ഈ ടൗണിലേക്ക് വന്ന് സ്ഥലം ഇപ്പൊ പറയില്ല. അല്ല പറഞ്ഞാ ടൗണിൽ വന്നപ്പോ അവിടെ കൂട്ടി കൊടി വെക്കുന്നുണ്ട്. ഓരോട് പറഞ്ഞു അവിടെ കോളേജിന്റെ അടുത്ത് ഇങ്ങള് കെട്ടിയ കൊടി മുഖം വലിച്ചിട്ടിട്ടുണ്ട്. ഇവര് പോയിട്ട് നിരത്തിയാണ് പറിച്ചു, നിരത്തിയാണെന്നും വായിച്ചപ്പോൾ കണ്ടിട്ട്. നിങ്ങൾക്ക് നല്ല എന്താണെന്നറിയോ? നിങ്ങൾക്ക് നല്ലത് ഐസ്മാൻ സക്കാറിന്റെ വേണ്ടിക്കാരി, നിങ്ങൾക്ക് നല്ല പണി മൂപ്പര് പറയുന്നുണ്ട്. എമ്മാതിരി ചെങ്ങായിമാരെ കൊണ്ടുപോയി
എവിടെയാണെന്നറിയാം, കോവൂരിന് 10 കിലോമീറ്റർ അപ്പുറത്തുണ്ട് കുതിരവട്ടം, അങ്ങോട്ടാണ് അന്ന് വിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള ഉപയോഗത്തിലുള്ളവയുടെ കണ്ടീലന്മാർ തടയുന്നതിന് അപ്പുറത്ത് അതിന്റെ പ്രവർത്തകർ പോകില്ല. പാലക്കാട് ഹൈദരവി ശാസ്ത്രങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് എന്ന് പറഞ്ഞാൽ അത് ചവറ്റുകൊട്ടയിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി പ്രസംഗം കഴിഞ്ഞ പ്രസംഗത്തിൽ ഇവിടെ കാളമ്പാടിസ്ഥാനം പറഞ്ഞു ധനസമ്പാദനത്തിന്റെ മാർഗം ചവറ്റുകൊട്ടയിലേക്ക്. നിങ്ങൾ എന്ത് തെളിവ് പറഞ്ഞാലും ഈ ഉമ്മത്തിനറിയാം ഒരു സംഭവം എന്നതാണ്. അവരെ കുറിച്ച് സമൂഹത്തിന്റെ വിശ്വാസം അതാണ്. നേരത്തെ ഈ സമൂഹം പറഞ്ഞ വിശ്വാസമല്ല, ഹൃദയ വിശ്വാസമാണ്. പക്ഷേ ഇത് കളിക്കുന്നത് അവർക്ക് എത്രണ്ട്. നേരത്തെ സി എം വലിയുള്ളാഹി വലിയുള്ളാഹുമാൻഹു അവിടുത്തെ ഫൈതലി അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വെറുതെ അങ്ങോട്ട് പറയണേ, മരണപ്പെടലോടുകൂടി മഹാനായി മരിച്ച പിറ്റേന്നുള്ള സ്വന്തം ആൾക്കാരുമായി. നമ്മുടെ ആൾക്കാർ സംശയിക്കൂലേ അല്ലേ, ഇതെന്താ പറച്ചോ അയാളൊപ്പമുള്ള ഇയാൾ, അയാളൊപ്പമുള്ള ഇയാളും ഇയാളെ പോലെയാണ് അയാളും നോക്കൂലേ, ഒപ്പം കൂടി നമ്മൾ കുടുങ്ങിപ്പോവും. ചിലപ്പോ ഇയാളൊരു സ്വപ്നം കണ്ടാ തന്നെ ഇത് നാട്ടുകൂടി ഇറക്കണ്ടേ, അയാൾക്കൂട്ടില്ല എന്തും പറയാം. നെല്ലിക്കോളം തലയിപ്പാരന്റെ സ്വപ്നമാണ്, ഇതൊന്നും പ്രസംഗമല്ല മരുന്ന്. ഇങ്ങനെ ആൾക്കാർ എന്തൊക്കെ പറയും, ഇതിനൊക്കെ മാന്യന്മാര് മൈക്കത്ത് വേറെ നിങ്ങളാരെ വിശ്വസിച്ചു, ലോകത്താരെ വിശ്വസിക്കും. അള്ളാഹു താലാക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എത്തിയോടിക്കണം. ഇങ്ങനത്തെ പറയുന്ന ആൾക്കാരെ കാണണമെങ്കിൽ കാരന്തൂരിൽ ഏകദേശം 10 കിലോമീറ്റർ ഓടി കോവൂർ ജംഗ്ഷൻ കഴിച്ചിട്ട് വലത്തോട്ട് തിരിയണം. അവിടെ ഇയാൾക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ഏറ്റവും എപ്പോഴെങ്കിലും കാറി കയറ്റി ഇയാൾ അവിടെ ഇറക്കിയിട്ടില്ലെങ്കിൽ സംഭവം തോ. ഇതിനെല്ലാം മരുന്നത്രേ ഉള്ളൂ, നെല്ലിക്കാരിഷ്ടം കൊടുക്കുക. എന്താ ചെയ്യാ, ഇവർക്ക് എന്തിനാ അങ്ങനെ തോണി പിടിച്ചത്? പാവപ്പെട്ട എസ് എസ് എഫ് പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി കാന്തപുരം കളിക്കുന്നു, കാന്തപുരത്തിന്റെ പുത്രൻ അനന്തര കിട്ടാൻ കളിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തോണി നടക്കുന്നത്? നിങ്ങൾ ജനസമൂഹത്തെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് പച്ച പൊള്ളു പറഞ്ഞ് ജനസമൂഹത്തിന്റെ മുമ്പിലേക്ക് നീക്കക്കല്ലയില്ലാതെ ഒരു രൂപത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ കപട നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാ. ഇത് കളിയല്ലല്ലോ, ഇത് തമാശയല്ലല്ലോ. ആ ആശ്രമത്തിലേക്കുള്ളതായ ഒരു പോക്ക്, ആ ആശ്രമത്തിലേക്കുള്ളതായ പോക്കിന് നിനക്ക് ഏത് രൂപത്തിലുള്ള സഹായങ്ങളാണ് വരേണ്ടത് അതിനെ സംബന്ധിച്ചുകൊണ്ട് നീ ഓർക്കണം. പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ കളികളും ഈ തമാശകളും ഒന്നും ആഹ്വാനത്തിൽ നിന്ന് രക്ഷിക്കൂല. സമസ്തകരുടെ ഗംഭീരത്തിൽ ഉള്ളവയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായ ഒരു ടീം ഇവരായതുകൊണ്ടാണ് ഇവരെ കുറിച്ച് കൂടുതൽ പരാമർശിക്കേണ്ടി വന്നത്. അത് സ്വാഭാവികമാണല്ലോ, സമസ്തകളുടെ ഗണ്യത്തിലുള്ളവരുടെ മഹല്ലുകൾ കുളമാക്കിയവർ, ഐക്യം തെറ്റുകത്തത്, കലാപകരസിതമായ സാഹചര്യം ഉണ്ടാക്കിയവർ എല്ലാം ഇവർ തന്നെ. ഈ ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മീയത്തുലമ 85-ാം വാർഷികത്തിന്റെ സമ്മേളനത്തിന്റെ പ്രമേയമായി നമുക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് സത്യസാക്ഷികളാമുദ ആഹ്വാനത്തിലേക്കുള്ളതായ പോക്കിനെ. ബഹുമാനപ്പെട്ട കെ ടി ഉസ്താദി ലോകത്തോട് വിടപറഞ്ഞിടങ്ങനെയാ, ദശലക്ഷക്കണക്കിന് ആളുകൾ അതാ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് നമ്മുടെ ജമ്മീയത്തുലമയുടെ 50-ാം വാർഷിക മഹാസമ്മേളനത്തിലേക്ക്. ആ പരിപാടി വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കെ ടി ഉസ്താദ് ജനസമൂഹത്തെ മുഴുവനും സാക്ഷി നിർത്തി പച്ചയായി പരസ്യമായി കളിമുക്കത്തൗഹീദ് ചൊല്ലിക്കൊണ്ട് ഈ ഭൂമി ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് കാണിച്ചു തന്ന ശരിയാണ് ശരി, അത് മാത്രമാണ് സത്യം. ബഹുമാനപ്പെട്ട ശംസുല്ലമ പോയ വഴിയിലൂടെ പോകാൻ, ബഹുമാനപ്പെട്ട കണ്ണീർ ഉസ്താദ് പോയ വഴിയിലൂടെ പോയാൻ, ബഹുമാനപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിലേക്ക് വ്യക്തമായ ആദർശ ബോധത്തോടെ സഞ്ചരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ മഹാനന്മാരായ സ്വാലിഹീങ്ങളും സലഫു സാലിഹീങ്ങളും സച്ചരിതരായ ആളുകളും സഞ്ചരിച്ചുമായ യഥാർത്ഥമായ വഴിത്താരയിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന അർനൽ ഹഖ്ഖ വർസുഖന തിബാ വഅരിനൽ ബാതില ബാതില വർസുഖന തിബ്നാബാ. അല്ലാഹുവേ, സത്യം സത്യമായി മനസ്സിലാക്കാൻ, അസത്യം അസത്യമായി മനസ്സിലാക്കാൻ, അത് ഞങ്ങൾക്ക് അതോടുകൂടി അത് വർദ്ധിക്കാൻ, സത്യം സ്വീകരിച്ച് അസത്യം വർദ്ധിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദ്മാർക്ക് ആസ്യത്തോടുകൂടി ദീർഘായുസ് നൽകണേ അല്ലാ. അത്തനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിയൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരോടും ദുആ വസീലത്തോടെ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമ
85 വാർഷികത്തിന്റെ ഭാഗമായി കണ്ണമംഗലം വടപ്രമ്പിൽ 12/2/12 അസൻസ് കാപ്പി ട്യൂബോട് സമസ്ത ആദർശ സമ്മേളനം വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. മുഴുവൻ ടി വി സ്നേഹികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു കണ്ണമംഗലം വടപ്രമ്പിലേക്ക്.